ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുരോन् വൈഷ്ണവാംശ ശ്രീരൂപം സാവ്രജാതം सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सर्वना ललिता श्रीशाखान्वितंश्च हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्तिमुनिसुतो तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामी इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. हरे कृष्णा माता जी. हरे कृष्ण. हरे कृष्णा. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായം ഹരേ കൃഷ്ണ. हरे कृष्णा माता जी. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. അപ്പൊ നമുക്ക് ഭക്തിയോഗം, അതായത് ഭക്തിയോഗത്തിലെ ലാസ്റ്റ് അധ്യായമാണ്, അവസാനത്തെ അധ്യായം. ഭഗവത്ഗീത മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്: കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. അപ്പൊ കർമ്മയോഗം 6 കഴിഞ്ഞു. ഇപ്പൊ ഭക്തിയോഗത്തിലെ 6ാമത്തെ ലാസ്റ്റ് അധ്യായമാണിത്. ഭക്തിയോഗത്തിലെ അവസാനത്തെ അധ്യായം. നാളെ നമുക്ക് ജ്ഞാനയോഗമാണ്. നാളെ തൊട്ട് നമുക്ക് ജ്ഞാനയോഗം പഠിക്കാം. ഇന്നലത്തെ അധ്യായം എന്തായിരുന്നു? വിശ്വരൂപമായിരുന്നു. അപ്പൊ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? ശാശ്വതമാണോ വിശ്വരൂപം ഭഗവാന്റെ? ശാശ്വതമാണ്. ഭഗവാന്റെ ബാക്കിയുള്ള അവതാരങ്ങളൊക്കെ എന്താണ്? വിശ്വരൂപം ശാശ്വതമായ അവതാരമല്ല. അത് അർജുനൻ ചോദിച്ചത് കൊണ്ട് മാത്രം ഭഗവാൻ കാണിച്ചു കൊടുത്ത അവതാരമാണ്. ബാക്കിയെല്ലാം ശാശ്വതമായ അവതാരമാണ്. അതിനെല്ലാം ഓരോ ധാമങ്ങളുണ്ട് വൈകുണ്ഠ ലോകങ്ങളിൽ. അതായത് ആധ്യാത്മിക ആകാശത്തിൽ നമ്മൾ പറഞ്ഞു സ്പിരിച്വൽ സ്കൈ എന്ന്, പരബ്യോമത്തിൽ അതിനെല്ലാം ഓരോ ധാമങ്ങളുണ്ട്. ഇത് ഭഗവാന് അർജുനൻ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? അതായത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. കലിയുഗത്തിലെ ജനങ്ങൾ, അതായത് അവർ പറയും അവതാര പുരുഷനാണെന്നും ഭഗവാന്റെ അംശമാണെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു മാനദണ്ഡമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇതൊക്കെ ചോദിച്ചത്. പിന്നെ ഭഗവാൻ പറയുന്ന കാര്യങ്ങളിലെല്ലാം അതെല്ലാം സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അർജുനൻ ഇതൊക്കെ ആവശ്യപ്പെട്ടത്. അതും വിശ്വരൂപം എന്താണ്? അപ്പൊ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലായി? ഇന്നലെ വിശ്വരൂപം എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ ദേവന്മാരെ, ഋഷികളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ സർവ്വവ്യാപിയായിട്ടുള്ള ആ രൂപമാണ് കണ്ടത്. അത് കണ്ടപ്പോ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അതായത് ഭഗവാനാണ് എല്ലാത്തിനും ഉത്ഭവസ്ഥാനം, ഉറവിടം. അതായത് ഭഗവാൻ അവതാരിയാണ്, അവതാരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഭഗവാന്റെ വിശ്വരൂപം കാണുമ്പോൾ അർജുനൻ എന്താണ് തോന്നിയത്? അത് വളരെയധികം പേടി തോന്നണം. അതായത് ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ എന്താ സംഭവിക്കുന്നത്? പാണ്ഡവന്റെ സൈഡിലുള്ള പ്രമുഖന്മാരെല്ലാവരും, അതേപോലെ ദുര്യോധനാദികളെ സഹായിക്കുന്ന അതായത് ഭീഷ്മരാകട്ടെ, കർണനാകട്ടെ, അവരെല്ലാവരും, ഈ ദ്രോണൻ, കർണർ, എല്ലാവരും എന്താണ് ഭഗവാന്റെ വായ്ക്കുള്ളിൽ അതിവേഗത്തിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ദംശങ്ങൾക്കിടയിൽ അവരുടെ ശിരസ്സുകളെല്ലാം ചതഞ്ഞെറിഞ്ഞു പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ അർജുനന് വളരെയധികം
അതന്നെ പിന്നെ നമുക്ക് എപ്പോഴും പുറത്തോട്ട് ഈ പൈപ്പ് രണ്ട് വയറുണ്ടല്ലോ, ഈ വയർ ഉണക്കി ഒരു ഹോളും പൈപ്പും കൊടുത്തിട്ടാണ് അപ്പുറത്ത് ഇറക്കി ഇട്ടത്. അടിച്ചാലും മതി. ആമ്പിളിക്കാർ ഒരു വർഷം പുറത്തെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പുറത്തെടുത്തില്ല, ഈ പുറത്ത് വെച്ച ഒരു പ്രശ്നം പിള്ളേർക്ക് ഈ സാധനം മുമ്പും കയറി വേട്ടാളും കയറി കൂടെ വെച്ച് അങ്ങനെ പിന്നെ വളരെ സെറ്റപ്പായിട്ടൊക്കെ അതേ ബോക്സ് അടിച്ച് നമ്മളിത് ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അത് ആ മോഡൽ പോലെ ഈ 40 പേർ വെച്ചാൽ 10 രൂപ റേറ്റ് ഉണ്ടല്ലോ, അങ്ങനെ റേറ്റ് പിന്നെ അതൊരു 4 ഗ്യാപ്പാക്കാൻ പറ്റുന്നത് തന്നെയായിരുന്നു. നമുക്ക് ഈ സ്പീക്കർ ഈ കേക്ക് തന്നെ നിർത്തം പറയുന്നു, ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കാൻ പാടില്ല. ആദ്യം ഡോറ് കെട്ടി വിട്ടുന്ന ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഇപ്പോഴുണ്ട്. ഇല്ല, കുറച്ചേ കേൾക്കുള്ളൂ, കേൾക്കണില്ല. കേൾക്കുന്നില്ല? ചെറിയ കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ. കേൾക്കുന്നില്ല ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഒന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഇന്നലത്തെ അദ്ദേഹത്തിന് വിശ്വരൂപം നമ്മൾ ശബ്ദം പോരാ. ശബ്ദം പോരാ, പക്ഷേ വരുന്നില്ല. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് വേണം. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. മാതാജി മ്യൂട്ടാണ്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി മ്യൂട്ടാണ് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ വിശ്വരൂപം കാണുമ്പോൾ നമുക്ക് മനസ്സിലായി ഭഗവാൻ എന്താണ്, അവതാരിയാണ്, അവതാരമല്ല. അപ്പൊ അർജുനൻ ഇങ്ങനെ ഈ ഭഗവാന്റെ വിശ്വരൂപം കാണുമ്പോൾ വളരെയധികം പേടി തോന്നാണ്. അപ്പൊ ചോദിക്കുകയാണ്, ഭഗവാൻ അങ്ങ് ആരാണ്, ആരാണ്, എന്താണ് ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാൻ എന്ത് പറയും, ഞാൻ ഇവിടെ എല്ലാവരെയും സംഹരിക്കാൻ വന്നിട്ടുള്ള കാലമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ സഞ്ജയൻ എന്ത് ചെയ്തു, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ വിശ്വരൂപം എങ്ങനെയാണ് ഉപമ കൊടുക്കുന്നത്, 1000 സൂര്യൻ ഉദിക്കുമ്പോൾ അതിന്റെ പ്രഭാപൂരം എങ്ങനെയായിരിക്കും, അതുപോലെ ആയിരുന്നു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഭഗവാൻ പിന്നീട് എന്താണ്, അർജുനൻ പേടിച്ചു എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാന്റെ ആ സാധാരണമായ സ്വാഭാവികമായിട്ടുള്ള സ്വരൂപത്തിലേക്ക് ഭഗവാൻ നമ്മൾ പറഞ്ഞു സൗമ്യ വപു, അതായത് ഭഗവാന്റെ ആ സ്വരൂപത്തിലേക്ക് ഭഗവാൻ വരികയാണ്. അത് ഇരു കൈകളോടുകൂടിയ ശ്യാമസുന്ദര രൂപമാണ്. ആദ്യം ഭഗവാൻ ചതുർഭുജധാരിയായിട്ട് വന്നു, അപ്പോഴും അർജുനന് സമാധാനം ഉണ്ടായില്ല. പിന്നീട് ഭഗവാന്റെ സ്വരൂപമായ ഇരു കൈകളോടുകൂടി ആ രൂപത്തിലേക്ക് ഭഗവാൻ വരികയാണ് ചെയ്തത്. പിന്നെ ഭഗവാൻ ലാസ്റ്റില്, അതായത് ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് 54ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം ഇത് ഭക്തി യോഗമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഭക്തി കൊണ്ട് മാത്രമേ, ഭക്തിയാമാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ 55ാം ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു, മത് കർമ്മകൃൻ, എനിക്ക് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം, എന്നെ പരമലക്ഷ്യമാക്കാൻ, അതായത് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ടു മദ്ഭക്ത, ഭഗവാന്റെ ഭക്തനായി തീരാനും ഭക്തിയുത സേവനം എങ്ങനെ അനുഷ്ഠിക്കണം, കാമ്യകർമ്മങ്ങളില്ലാതെ, ആ ജ്ഞാനത്തിന്റെ എന്താ പറയാ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങളൊന്നും കൂടാതെ ഭഗവാനെ ഭക്തി ചെയ്യണം. ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ഭക്തി ചെയ്യണം. നിർവൈര സർവഭൂതേഷു, അതായത് മറ്റുള്ള എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്നവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ അധ്യായം ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുക, ഇത് ലാസ്റ്റ് അവസാനത്തെ അധ്യായമാണ് ഭക്തിയോഗത്തിലെ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഭക്തിയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണം, എങ്ങനെയാണ് ഭക്തിയുടെ ആ ഓരോ വഴികൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, എങ്ങനെ ഭക്തിയോഗം നമ്മൾ പരിശീലിക്കണം, എങ്ങനെയാണ് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ജ്ഞാനം എങ്ങനെയാന്ന് വെച്ചാൽ, നമുക്ക് ജ്ഞാനം കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണത്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് മാത്രം അത് വെച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ അടുത്തേക്ക് മാത്രം മറ്റുള്ളവരിലേക്കും അത് എത്തിച്ചു കൊടുക്കും. അപ്പൊ ഇസ്കോന്റെ ഒരു ഉദ്ദേശം കൂടി അത് തന്നെ, ലക്ഷ്യം എന്താണ്, കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കുക എന്നത് തന്നെയാണ്. അപ്പൊ എല്ലായിടത്തും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ജ്ഞാനം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഭക്തിയോഗം മനസ്സിലാക്കാം, ഭഗവാൻ എന്താണ് ഈ അധ്യായത്തില് പറയുന്നത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗ വിത്തമാഹ. അർജുനൻ ചോദിക്കുകയാണ്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവനാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവനാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അതായത് ഭഗവാനോട് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അതായത് ഒരു ജ്ഞാനിയാണോ അതോ ഒരു ഭക്തനാണോ പരിപൂർണതയുള്ളതെന്ന്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ പറഞ്ഞു ഭഗവാനെ 3 രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ. ഈ ബ്രഹ്മൻ എന്ന് പറയുന്നത് എന്താണ്, ഭഗവാൻ ഒരു പ്രത്യക്ഷമായിട്ടുള്ള രൂപമില്ല, ഭഗവാന് ഒരു വ്യക്തിഗതമായ രൂപമില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. പക്ഷെ അവരെന്താണ്, ഭഗവാൻ ഒരു തേജസ്സാണ്, ഭഗവാൻ ഒരു വെളിച്ചമാണ്, ജ്യോതിസാണ് എന്ന് വിചാരിച്ച് ആ ജ്യോതിസിലേക്ക് ലയിക്കാനും ആ മാത്രം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണോ പൂർണ്ണത കൈവരുന്നത്, അതോ ഇനിയിപ്പോ എപ്പോഴും എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്കാണോ
ഭഗവാന്റെ കാര്യത്തിൽ പരിപൂർണത ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോ അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ജ്ഞാനിക്കും ഭക്തനും തമ്മിലുള്ള ആ വ്യത്യാസം, ആർക്കാണ് പരിപൂർണത ഉള്ളതെന്ന് ഭഗവാനോട് ചോദിക്കണം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? മയ്യാവേശ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയോ പരയോപേത സ്ഥേമേ യുക്ത തമാമതഃ. ഇവിടെ ഭഗവാൻ പറയാണ്, ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം ആരാണ്. അതായത് എപ്പോഴും നമുക്ക് പറഞ്ഞില്ലേ, ഭക്തി എന്ന് പറയുമ്പോ എന്താണ്? ഭക്തിയുത സേവനം ഉണ്ടായിരിക്കണം. അവിടെ നമ്മൾ പറഞ്ഞു നവവിധ ഭക്തി അല്ലെ, എല്ലാ രീതിയിലും ശ്രവണം, കീർത്തനം, സ്മരണം, എല്ലാ രീതിയിലുള്ള സേവനമാണ് പരിശുദ്ധമായ ഭക്തി. അപ്പൊ ആ ഭക്തി എന്ന് പറയുമ്പോൾ സേവനം ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇന്നലെയും ഭഗവാൻ പറഞ്ഞില്ലേ അല്ലെ, ഭഗവാൻ എപ്പോഴും പറയുന്നു, 9-ാം അധ്യായത്തിലും പറയുന്നു, മന്മന ഭവമദ്ഭക്ത മധ്യാജി മാം നമസ്കുർ. അപ്പൊ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അവിടെ എന്താണ്? അവിടെ എല്ലാം നടക്കുന്നുണ്ട്. ഭഗവാനെ ഓർക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ സേവനം അനുഷ്ഠിക്കുന്നു, ഭഗവാന് ഇഷ്ടമുള്ള നിവേദ്യം ഉണ്ടാക്കി കൊടുക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു, ഹരി കൃഷ്ണ മന്ത്രം ജപിക്കുന്നു, എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഭക്തിയുടെ സേവനം. അപ്പൊ ഭഗവാൻ പറയുന്നു, അങ്ങനെ മനസ്സുറപ്പിച്ച്, അതായത് വ്യതിചലിക്കാത്ത ഒരു മനസ്സോടുകൂടി, അചഞ്ചലമായ ഒരു മനസ്സോടുകൂടി, അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും എന്താണ്? അതീന്ദ്രിയമാണ്. കാരണം അത് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല, അത് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന ഭൗതികമായിട്ടുള്ള കാര്യമല്ല. ഭഗവാന്റെ കാര്യം എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവിടെ എന്തായിരിക്കണം? ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും വ്യതിചലിക്കാത്ത ഒരു മനസ്സോടുകൂടി എല്ലായ്പ്പോഴും, അതാ പറയുന്നാൽ ഇന്നിപ്പോ നമ്മൾ ചെയ്തു, പിന്നെ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്യുക, അതല്ല ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരത ഉണ്ടായിരിക്കും. അത് ഇന്നും ചെയ്യുമ്പോൾ നാളെയും ചെയ്യുന്നു, അപ്പൊ എന്നും ചെയ്യുക, അതാണ് ഭക്തി. എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇത് അവ്യക്തഗതവാദികളും വ്യക്തിഗതവാദികളും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് അവ്യക്തവാദികൾ നമ്മളിപ്പോ പറഞ്ഞു, അവർക്ക് ഭഗവാൻ ഒരു രൂപമില്ല, അവ്യക്തമാണ്, അവ്യക്ത രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ വ്യക്തിഗത എന്ന് പറയുമ്പോൾ ഭഗവാൻ ഒരു രൂപമുണ്ട്. നമുക്കിപ്പോ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു രൂപമുണ്ട്. ആ ഭഗവാനെ നമ്മൾ ഭംഗിയായിട്ട് ഒരുക്കുന്നു അല്ലെ, ഭഗവാനെ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നു, ഭഗവാനെ മാല അണിയിക്കുന്നു, ഭഗവാനെ തുളസി വെക്കുന്നു, ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾ നിവേദ്യം വെച്ചു കൊടുക്കുന്നു. എന്തേ? ഭഗവാൻ ഒരു രൂപമുണ്ട്. അതാണ് വ്യക്തിഗതവാദികള്. അപ്പൊ അതാണ് ഭക്തന്മാർ ചെയ്യുന്നത്. ഭഗവാൻ ഒരു രൂപത്തിലാണ് അവര് ആരാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഒരാളുടെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവരോട് സ്നേഹം വരുമോ? അവരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല, അവരെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് ഒന്നും തന്നെ തോന്നില്ല. അപ്പൊ ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാന് രൂപമുണ്ട്, ഭഗവാന് ധാമമുണ്ട്. ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ ആ രൂപത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ये त्वमक्षरमनिर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवं सन्नियम् इन्द्रियं ग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति मामेव സർവഭൂതാഹിതേ രതാഃ. എന്നിൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ ജീവികളുടെയും നന്മയിൽ തൽപരനായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യനും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ആരുടെ കാര്യങ്ങളും ഭഗവാൻ പറയുന്ന ഇവിടെ, അതായത് ജ്ഞാനികളെ കുറിച്ച് പറയണം. അതായത് ജ്ഞാനികൾ എന്താ ചെയ്യുക? അവർ ജ്ഞാനി എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും, വേദജ്ഞാനം ഒക്കെ ഉണ്ടായിരിക്കും അവർക്ക്. പക്ഷെ ഭഗവാൻ എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണ്? ഭഗവാൻ ഒരു രൂപം മാത്രമാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പം. അതാണ് എന്താണ് നിരപേക്ഷ തത്വം എന്ന് പറയുന്നത്? ആരാണ്? പരമാത്മാ ഭഗവാനെ കുറിച്ചാണ്. അത് പരമസത്യത്തെ കുറിച്ച് പറയുന്നതാണ്. ആ വ്യക്തിശൂന്യ സങ്കല്പം, അതായത് ഒരു വ്യക്തി രൂപമുണ്ടെന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അതായത് ഭഗവാൻ പറയുന്നു, അങ്ങനെ ചിന്തിക്കുന്നവരും, എനിക്കൊരു വ്യക്തി രൂപമില്ല എന്ന് ചിന്തിച്ച് നിന്നെ ആരാധിക്കുന്നവരും ഉപാസിക്കുന്നവരും എന്താണ്? ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. പക്ഷെ അതിന് ഒരുപാട് ജന്മങ്ങൾ വേണം, ഒരുപാട് പ്രയാസം കൂടും. അടുത്ത ശ്ലോകത്തിൽ അത് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് എളുപ്പമായിട്ടുള്ള ഭക്തിയുത സേവനം ഇട്ട് തരുമ്പോൾ നമ്മൾ എന്തിനാണ് ബുദ്ധിമുട്ടായിട്ടുള്ള വഴി തരുന്നത്? അത് നമ്മൾ എപ്പോഴും പറയാറില്ല, ഒരു ലിഫ്റ്റും ഒരു സ്റ്റെയർ കേസും ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് പോകുന്നത്? നമ്മൾ ലിഫ്റ്റ്, ബുദ്ധിമാന്മാരായ വ്യക്തി എന്താണ്? ലിഫ്റ്റിൽ പോകാൻ ശ്രമിക്കും അല്ലെ. എന്തുകൊണ്ട് നമ്മൾ സ്റ്റെയർ കേസ് എടുക്കും? സ്റ്റെയർ കേസിൽ പോയാലും നമ്മൾ അവിടെ എത്തില്ല എന്നല്ല, പക്ഷെ അതിന് ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് സമയമെടുക്കും. പക്ഷെ ലിഫ്റ്റ് ആകുമ്പോൾ നമുക്ക് സമയലാഭമാണ്, ഉടനടി നമുക്ക് അവിടെ എത്താനും പറ്റും നിഷ്പ്രയാസം. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ വളരെ എളുപ്പമാണ്, നിഷ്പ്രയാസം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഭക്തിയുടെ സേവനമല്ലാത്തത്, ഇപ്പൊ ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചാലും നമുക്ക് അവസാനം ഭക്തിയിലേക്ക് തന്നെ വരണം. പക്ഷെ ഒരുപാട് സമയം, ഭഗവാൻ പറഞ്ഞില്ലേ, അനേകായിരം ജന്മങ്ങൾക്ക് ശേഷമാണ് അവർ എന്റെ അടുത്തേക്ക് വരിക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നേരത്തെ അധ്യായങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി, അതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം എന്നിൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് ഭഗവാൻ പറയുന്നു,
എന്നിൽ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് സമഭാവനയോടെ അതായത് വേറൊരു ജീവി ഏതൊരു ജീവിയെ കാണുമ്പോഴും നമുക്ക് സമഭാവന. എന്തുകൊണ്ടാണ്? എല്ലാവരും നമ്മൾ പറഞ്ഞില്ലേ പണ്ഡിത സമദർശിന, അതെന്താണ്? എല്ലാവരിലും എന്താണ്? ഭഗവാൻ പരമാത്മാവായിട്ട് വാഴുന്നു. അപ്പൊ സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരനായി നന്മയിൽ തൽപരനായിരിക്കൊണ്ട് എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവുമായ, നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല, ഗോചരമല്ലാത്ത അവ്യക്തമായ സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ അവരെന്താണ് വിചാരിക്കുന്നത്? അവ്യക്തമായിട്ടുള്ള ആ ഒരു ഭാവത്തിൽ മാത്രമാണ് ഇവര് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത്. ജ്ഞാനികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോ നമുക്ക് ജ്ഞാനത്തിലൂടെ, കർമ്മത്തിലൂടെ, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ എങ്ങനെയാന്ന് വെച്ചാല് ചിലവർക്ക് ഇപ്പൊ എന്താണ്? സ്വമേധയാ ഭക്തി ഉണ്ടായിരിക്കില്ല. അപ്പൊ അവർക്ക് എന്താണ്? അവർക്ക് ജ്ഞാനത്തിന്റെ ആവശ്യം വരുന്നു. ചിലവർക്ക് എങ്ങനെയാണ്? ചിലവർക്ക് കർമ്മം വേണം, കർമ്മത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കും, ജ്ഞാനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കും. പക്ഷെ ഏതിലൂടെ ഭഗവാനെ മനസ്സിലാക്കിയാലും നമ്മൾ അവസാനം എത്തേണ്ടത് എവിടെയാണ്? ഭക്തിയോഗത്തിലേക്ക് തന്നെ വരണം. അതുകൊണ്ടാണ് ഭഗവാൻ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം അവര് എന്റെ അടുത്തേക്ക് എത്തും. ഇനിയിപ്പോ അവരുടെ വഴി എങ്ങനത്തതാണ്? ഇപ്പൊ ഈ ജ്ഞാനികൾ അവര് തിരഞ്ഞെടുക്കുന്ന ആ വഴി എങ്ങനെയുള്ളതാണ്? അത് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരാവപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ആ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എന്താണ്? പുരോഗമനത്തിന് പ്രയാസമേറും. ഭഗവാൻ സ്വയം പറയാണ് ഇവിടെ. അതായത് അങ്ങനെ എന്റെ അവ്യക്ത രൂപത്തിൽ എന്നെ ആരാധിക്കുന്നവർ, എന്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നവർക്ക് എന്താണ്? ഭഗവാൻ പറയുന്നു പ്രയാസമേറും, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ ഈ ഒരു പ്രയത്നത്തിൽ. അവർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പൊ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരു നമ്മുടെ മുന്നിൽ ഒരു രൂപം ഉണ്ടെങ്കിൽ അതിനെ ആരാധിക്കുന്നതും അതിനോടുള്ള നമുക്ക് എന്താണ്? ആ പരസ്പര ബന്ധം നമുക്ക് കൂടുതൽ അനുഭവിച്ചറിയാൻ പറ്റും. നമുക്കൊരു രൂപമില്ലെങ്കിൽ ആ രൂപമില്ലാത്തതിനെ നമുക്ക് സ്നേഹിക്കാനോ ആ പരസ്പര അന്യോന്യത നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നു വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ കാര്യങ്ങൾ, വളരെ പ്രയാസമേറും, ഇത് ദുഷ്കരമാണ്. ആരാണ്? അതായത് ഭഗവാന്റെ അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതാണ് ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഈ ഭക്തിയോഗത്തിൽ എന്തുണ്ടാവും? നമുക്ക് ആനന്ദം ഉണ്ടായിരിക്കും. കാരണം എന്താണ്? നമ്മൾ ഒരു രൂപമുണ്ട് ഭഗവാന്റെ, ആ രൂപത്തിൽ നമ്മൾ ഭഗവാന്റെ രൂപത്തിൽ ധ്യാനിക്കാൻ എളുപ്പമാണ്, നമ്മൾ ആ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായിരിക്കും. ആ പരസ്പര വിനിമയം നടക്കുന്നുണ്ട് അവിടെ, സ്നേഹത്തിന്റെ ഭക്തിയുടെ വിനിമയം നടക്കുന്നുണ്ട് അവിടെ. പിന്നെ ജ്ഞാനയോഗികൾക്കാവുമ്പോ എന്താണ്? അവർക്ക് അവിടെ ആ ശാശ്വതമായ ആനന്ദം ആത്മാവിന്റെ തലത്തിൽ അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ രൂപമില്ല, അവിടെ സേവാഭാവമില്ല. ഭക്തിയിൽ എങ്ങനെയാണ്? നമ്മൾ സേവകൾ അനുഷ്ഠിക്കുന്നു. പക്ഷെ ഈ ജ്ഞാനയോഗികൾ എന്താണ്? വെറും ജ്ഞാനം നേടുന്നു, പക്ഷെ അവിടെ സേവനം ഇല്ല. അപ്പൊ സേവനം ഇല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തിൽ നമുക്ക് ആ ഒരു അനുഭവവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. ഇതാണ് ആ രണ്ട് ഡിഫറൻസ് പറഞ്ഞു കൊടുക്കാണ്. ഇപ്പോ ഈ ഭഗവാന്റെ ഈ രൂപം നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഇത് കാണുന്നത് കൃഷ്ണനും ബലരാമനുമാണ്. ഈ ചിത്രത്തില് കൃഷ്ണനും ബലരാമനെ കാണുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് രൂപം വേണം? നമുക്ക് ആ ഒരു സേവനം സ്വീകരിക്കുകയാണ് ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക്. നമ്മൾ അനുഷ്ഠിക്കുന്ന സേവനകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപത്തിൽ വരികയാണ് നമ്മുടെ മുന്നിലേക്ക്. അത് പല രീതിയിലും ഭാഗവതത്തില് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് ലോഹത്തിന്റെ ആകാം, മണ്ണിന്റെ ആകാം, മരത്തിന്റെ ആകാം, ചിത്രമാകാം, കല്ലിന്റെ ആകാം, എന്തുമാകാം. ഇനിയിപ്പോ നമ്മൾ അങ്ങനെ എന്തുമാകാം നമുക്ക്. അതായത് എന്താ പറയാ, ഈ രൂപങ്ങളിൽ ഭഗവാൻ 8 രൂപങ്ങളിലും നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മണ്ണിന്റെ വേണോ, കല്ലിന്റെ വേണോ, അല്ലെങ്കിൽ മരത്തിന്റെ വേണോ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വെറും ഒരു ചിത്രം വെച്ചുകൊണ്ട്, ഭഗവാന്റെ ചിത്രം പോലും വെച്ചിട്ട് നമുക്ക് ഭഗവാന്റെ സേവനകൾ അനുഷ്ഠിക്കാൻ പറ്റും. അപ്പൊ അതെന്താണ്? നമ്മുടെ മുന്നിലേക്ക് അങ്ങനെ ഭഗവാൻ വരുമ്പോ അതെന്താണ്? നമ്മൾ വിളിക്കുക അർച്ചവിഗ്രഹം. അതിന് നമ്മൾ അർച്ചവിഗ്രഹം എന്ന് വിളിക്കും. അപ്പൊ ഇപ്പൊ ഒരു ഉദാഹരണം, അത് ഉപമ കൊടുത്തു പറയാണ്. ഇവിടെ എന്താണ് ഉപമ? തെരുവിൽ പലയിടത്തും നമുക്ക് തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയി ഇടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അതായത് ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമുക്ക് ഇതിനെ റോഡ് സൈഡിൽ പണ്ടൊക്കെ കാണാറുണ്ടായിരുന്നു അല്ലെ, ചുവന്ന ആ ഒരു പോസ്റ്റ് ബോക്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മളെല്ലാം കത്തുകൾ കൊണ്ടുപോയിട്ട് ആ പോസ്റ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് പോകണം ആവശ്യമില്ല. നമ്മൾ ആ കത്തുകൾ അതിൽ കൊണ്ടുപോയിടാം. കാരണം നമുക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട്. അതായത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അംഗീകൃതമായിട്ടുള്ള, അതായത് ആധികാരികമായിട്ടുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള തപാൽ പെട്ടികളാണ്. അപ്പൊ നമ്മൾ അവിടെ കൊണ്ടുപോയി കത്തുകൾ ഇടുമ്പോൾ എന്താണ്?
അപ്പൊ അത് എത്തേണ്ടടുത്ത് അത് എത്തും, തീർച്ചയായിട്ടും എത്തിയിരിക്കും. കാരണം എന്താണ്, അത് പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിട്ടുള്ള ആ തപാൽ പെട്ടികളാണ്. അപ്പൊ അവിടെ എന്താണ്, അവിടെ നമ്മൾ കത്തിടുമ്പോൾ പോസ്റ്റ്മാൻ വരുന്നു, അത് തുറക്കുന്നു, കത്തുകൾ എടുത്തുകൊണ്ട് പോകുന്നു, അതേപോലെ അത് എത്തേണ്ട സ്ഥലത്ത് അത് എത്തും. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ തപാൽ പെട്ടികൾ അതിപ്പോ എന്താ പറയാ, പോസ്റ്റ് ഓഫീസ് അംഗീകരിക്കാത്ത ഏതെങ്കിലും ഒരു ചുവന്ന പെട്ടിയിൽ നമ്മൾ കത്തുകൾ കൊണ്ടുപോയിട്ട ഈ സംഭവം നടക്കില്ല. കാരണം എന്താണ്, അത് പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. അല്ലാതെ ചുവന്ന നിറമുണ്ടെന്നും പറഞ്ഞു നമ്മൾ ഏതെങ്കിലും ഒരു പെട്ടിയിൽ കൊണ്ടുപോയിട്ട ആ കത്തുകളൊന്നും എത്തേണ്ടടുത്ത് എത്തില്ല. കാരണം എന്താണ്, അത് പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിട്ടുള്ള കത്തല്ല. അതേപോലെ ഭഗവാൻ അംഗീകരിച്ചിട്ടുള്ള രൂപങ്ങളാണ് ഇതൊക്കെ. എന്താണ്, അർച്ചവിഗ്രഹ രൂപം, കല്ലായാലും മണ്ണായാലും ചിത്രമായാലും മരത്തിന്റെ ആയാലും ഇതൊക്കെ എന്താണ്, ഭഗവാൻ അംഗീകരിച്ചിട്ടുള്ള രൂപമാണ്. അതായത് ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ആ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി വരുന്നതാണ് നമ്മുടെ മുന്നിലേക്ക് അർച്ചവിഗ്രഹ രൂപത്തിൽ. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനും ഉണ്ട്. അപ്പൊ ഭഗവാന്റെ എന്താണ്, അംഗീകരിച്ചിട്ടുള്ള ഒരു പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെ നമ്മൾ അർച്ചവിഗ്രഹം എന്ന് പറയും. അപ്പൊ അർച്ചവിഗ്രഹം എന്ന് പറഞ്ഞ എന്താണ്, ഭഗവാന്റെ അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപമാണ് ഈശ്വരന്റെ. അപ്പൊ ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ നമുക്ക് ഈ അർച്ചാവിഗ്രഹത്തിലൂടെ നമ്മൾ എന്ത് സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോഴെന്താണ്, അതൊക്കെ ഭഗവാൻ എന്താണ് സ്വീകരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ആ അർച്ചവിഗ്രഹത്തിന്റെ മുന്നിൽ നമ്മൾ നിവേദ്യം, അതായത് നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അത് ഭോഗാന്ന് പറയും, നമ്മൾ അതിന് കൊണ്ടുപോയി വെക്കുമ്പോ, ഭഗവാന്റെ അടുത്ത് വെക്കുമ്പോ അത് ഭഗവാൻ സ്വീകരിക്കുന്നു. നമ്മളെ പോലെയല്ല. ഭഗവാൻ എങ്ങനെയാണ്, നമ്മളിപ്പോ കൈകൊണ്ട് സ്വീകരിക്കണം അല്ലെ, കൈകൊണ്ട് കഴിക്കണം. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് കൈ വേണ്ട, ഭഗവാൻ കണ്ണുകൊണ്ട് പോലും കഴിക്കാൻ സാധിക്കും. ഭഗവാൻ വെറും നോട്ടം കൊണ്ട് മാത്രമേ ഭഗവാൻ സ്വീകരിക്കും. കാരണം എന്താണ്, ബ്രഹ്മാവ് പറയുന്നുണ്ട് ബ്രഹ്മസംഹിതയിൽ, അങ്കാനി സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സതുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അതായത് ഭഗവാന്റെ ഒരു അവയവത്തിന് എല്ലാ അവയവങ്ങളുടെ ജോലിയും ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് കണ്ണുകൊണ്ട് കാണാനേ പറ്റുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് കണ്ണുകൊണ്ട് കാണാനും പറ്റും, കണ്ണുകൊണ്ട് ഭഗവാന് നമ്മൾ നിവേദിച്ച ഭോഗ എല്ലാം സ്വീകരിക്കാനും പറ്റും ഭഗവാന്. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാൻ നമ്മൾ കൊടുക്കുന്നത് എന്തും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അർച്ചവിഗ്രഹ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരികയാണ് ഭഗവാൻ. അത് നമ്മൾ മനസ്സിലാക്കണം. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്തം മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേഷിത ചേതസാം. ഹേ പാർത്ഥ, എന്നെ എപ്പോഴും എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്ക് അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു വരുമ്പോൾ എന്താണ് സംഭവിക്കുക, ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഞാൻ അവരെ കരകയറ്റുന്നു. അപ്പോ നമ്മൾ എത്ര വലിയൊരു നീന്തൽ അറിയുന്ന ആളാണെങ്കിലും കൂടിയിട്ട് നമുക്ക് ചിലപ്പോൾ സമുദ്രത്തിൽ നീന്താൻ പറ്റിയെന്ന് വരില്ല, നമുക്ക് അതിൽ വിജയിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് ആരെങ്കിലും ഒരു കൈത്താങ്ങായിട്ട് ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് വരുമ്പോൾ എന്താണ്, നമുക്ക് വേഗം കരകയറാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ഭൗതിക പ്രപഞ്ചം, നമ്മൾ ഈ വസിക്കുന്ന ഭൗതിക പ്രപഞ്ചത്തിൽ 3 രീതിയിലുള്ള ക്ലേശങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു അല്ലെ, ആദി ഭൗതിക, ആധ്യാത്മിക, ആദി ദൈവിക ക്ലേശങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് മൃത്യു, ജന്മ, ഭവ രോഗങ്ങളുണ്ട്. എന്താണ് ഇത്, ഭഗവാൻ പറയുന്നു ഇതെങ്ങനെയുള്ള സാഗരമാണ്, മൃത്യു സംസാര സാഗരം. ഇതിനെ വിളിക്കുന്നത് മൃത്യു സംസാര സാഗരം. ഇവിടെ എന്താണ്, ജന്മ, മൃത്യു, ജര, വ്യാധി എന്നുള്ള രോഗങ്ങളുണ്ട്. അതായത് നമ്മൾ ജനിക്കുന്നു, മരിക്കുന്നു, വാർദ്ധക്യം, നമുക്ക് അസുഖങ്ങൾ ബാധിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആ മൃത്യു സംസാര സാഗരത്തിൽ ഭവ രോഗങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഞാൻ അതിവേഗത്തിൽ ഞാൻ നിന്നെ കരകയറ്റും. എങ്ങനെ, ആർക്കാണ് ഭഗവാൻ പറയുന്നത്, അത് ആരാണോ എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് 3-ാം അധ്യായത്തിൽ 9-ാം ശ്ലോകത്തില്, യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. ഭഗവാൻ പറയുന്നു എങ്ങനെ കർമ്മം ചെയ്യണം, അത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം. അല്ലെങ്കിൽ എന്താണ്, ആ കർമ്മങ്ങളെല്ലാം നമ്മളെ ബന്ധിപ്പിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ എന്നിട്ട് എന്താണ്, ഭഗവാൻ അങ്ങനെ അചഞ്ചലമായ മനസ്സൂന്നിക്കൊണ്ട് ഭഗവാനിൽ നമ്മള് ജീവിതത്തിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും വ്യതിചലിക്കാതെ അചഞ്ചലമായ മനസ്സോടെ ദൃഢനിശ്ചയത്തോടെ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും ഈ ഭൗതിക സാഗരം, അതായത് ഈ ഭവസാഗരം, ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നമ്മളെ കരകയറ്റും. കാരണം ഭഗവാന്റെ 3 ഗുണങ്ങളുണ്ട് ഇവിടെ. എന്താണ്, ഭഗവാന്റെ സത്വഗുണ, രജോ ഗുണ, തമോ ഗുണം ഉണ്ട്. അപ്പൊ 3 ഗുണങ്ങളെ എന്താ പറയാ മറികടക്കാന്നുള്ളത് നമുക്ക് വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. കാരണം ഭഗവാന്റെ ഗുണങ്ങളാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്, പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് നിഷ്പ്രയാസം നമുക്ക് സാധിക്കും. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, മൃത്യു സംസാര സാഗരം എന്ന് നമ്മൾ പറയും. ഇപ്പൊ അതിന്റെ ഒരു ചിത്രമാണ്. ഇപ്പൊ നമ്മൾ ഭഗവാൻ പറഞ്ഞു നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്, മൃത്യു സംസാര സാഗരം. അതിന്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഈ ചിത്രത്തിൽ നമ്മൾ എന്ത് കാണുന്നു, ഒരു മരം കാണുന്നു, ഒരു ആനയെ കാണുന്നു, 2 എലികളെ കാണുന്നു,
പിന്നെ ഭഗവാൻ അവിടെ കൈനീട്ടി നിൽക്കുന്നു. ഒരാള് ആ മരത്തിന്റെ കൊമ്പിൽ പിടിച്ചിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. താഴെ കുളമുണ്ട്, കുളത്തിൽ ഒരുപാട് സർപ്പങ്ങളുണ്ട്. പിന്നെ അവിടെ തേനീച്ച കൂട് കാണുന്നുണ്ട്, 2 എലികളും കാണുന്നുണ്ട് അല്ലെ, കറുത്തതും വെളുത്തതുമായിട്ടുള്ള എലികൾ കാണുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇത് നമ്മുടെ മൃത്യു സംസാര സാഗരത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ഒരു സാഗരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്? അത് നമുക്കിപ്പോ മനസ്സിലാക്കാം. അതായത് എന്തൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ മരം എന്താണ്? മരം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക പ്രകൃതിയാണ്. നമ്മളിപ്പോ കാണുന്ന, പുറമെ കാണുന്ന, നമ്മുടെ ഈ കാണുന്ന, നമ്മൾ വസിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മളിപ്പോ മരം എന്നായിട്ട് പറയുന്നത്. പിന്നെ ആന എന്ന് പറയുമ്പോൾ എന്താണ്? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം. അതായത് നമ്മൾ പറഞ്ഞില്ലേ, മുൻജന്മ കർമ്മത്തിലെ നമ്മൾ എന്താണോ കർമ്മങ്ങൾ ചെയ്ത് അതനുസരിച്ചാണ് നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ സുഖമായാലും ദുഃഖമായാലും കർമ്മഫലങ്ങൾ ഉണ്ടാവും നമുക്ക്. നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും നമുക്ക് അതിന്റെ കർമ്മഫലങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിച്ചേ മതിയാവും. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ് ഈ ആന കാണുന്നത്. പിന്നെന്താണ്? ഒരു കഴിഞ്ഞ ജന്മത്തിലെ മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് ആരാണ്? ജീവാത്മാവ്. മരത്തിൽ തൂങ്ങി നിൽക്കുന്നത് ആരാണ്? നമ്മളൊക്കെ തന്നെയാണ്, ജീവാത്മാക്കളാണ്. അപ്പൊ എന്താണ് ഇവിടെ ചെയ്യുന്നത്? എലികൾ എന്താ ചെയ്യുന്നത്? 2 എലികളുണ്ട്. അതെന്താണ്? കറുത്തതും വെളുത്തതുമായ എലികൾ എന്താണ്? രാവും പകലാണ്. നമ്മള് രാവും പകലാണ് ഈ 2 എലികൾ. പിന്നെന്താണ്? തേനീച്ചകൂട് മുകളിൽ കാണുന്നുണ്ട്. അപ്പൊ എന്താണ്? തേനീച്ചക്കൂട് എന്താണ്? അതിൽ തേനീച്ചകളുണ്ട്. ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ എന്താണ്? ഈ തേനീച്ചകളെ പോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇറ്റിറ്റു വീഴുന്ന തേനുണ്ട്. നമുക്ക് ആ തേനീച്ചക്കൂട്ടിൽ നിന്ന് എന്താ വേണം? വീഴുന്ന തേന് ഇറ്റിറ്റു വീഴുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആ ജീവാത്മാവ് അതിനെ ആസ്വദിക്കുകയാണ്, ആ തേനിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ താഴെ കുളത്തിൽ എന്താ കാണുന്നത്? നമ്മൾ സർപ്പങ്ങൾ കാണുന്നുണ്ട്. പിന്നെ അവിടെ ഈ ഭഗവാൻ തൊട്ടടുത്ത് തന്നെ എന്താണ്? ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്. അതായത് ഭഗവാൻ നമ്മളെ സഹായിക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷെ ഈ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? ഇതിപ്പോ നമ്മുടെയൊക്കെ ഒരു ജീവിതമാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ തേൻ തുള്ളികൾ, അതായത് ആ സുഖത്തിന്റെ പിന്നാലെയാണ് നമ്മൾ ഓടുന്നത്. നമുക്കറിയാം അതിന്റെ ഈ കർമ്മഫലമാകുന്ന ആന എന്താണ്? കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം. ഈ കർമ്മഫലമാകുന്ന ആന എന്ത് ചെയ്യുന്നു? ഭൗതിക പ്രകൃതിയാകുന്ന മരത്തെ ഇളക്കുകയാണ്. അതായത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താ സംഭവിക്കണേ? അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എന്താണ്? കർമ്മഫലം ഇളക്കുമ്പോ എന്താണ്? അതിൽ സുഖവും ഉണ്ട്, ദുഃഖവും ഉണ്ട്. അപ്പൊ ഈ തേൻ തുള്ളികൾ ഇങ്ങനെ വീഴുമ്പോ അതിനെ നുകർന്നിരിക്കുകയാണ് ആര്? ആ ജീവാത്മാവ്. പക്ഷെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ തേനീച്ചകൾ പുറത്തു വരുന്നു, തേനീച്ചകൾ പറക്കുന്നു, അത് അദ്ദേഹത്തിനെ കുത്തുന്നു, തേനീച്ചകൾ കുത്തുന്നു. പക്ഷെ ആ വേദന ഉണ്ടെങ്കിലും അദ്ദേഹം എന്താണ്? ആ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ആ തേൻ തുള്ളികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അതിൽ തന്നെ പിടിച്ചു തൂങ്ങാണ്. പക്ഷെ അദ്ദേഹം പിടിച്ചു തൂങ്ങിയിരിക്കുന്ന ആ കൊമ്പിന്റെ മുകളിൽ ആരായിരിക്കുന്നത്? 2 എലികൾ ഇരിക്കുന്നു. ആരാണത്? പകലും രാവും പകലായിട്ടുള്ള ആ എലികൾ എന്ത് ചെയ്യുന്നു? ആ കൊമ്പിനെ ഇങ്ങനെ കാർന്ന് തിന്നാണ്. ആ കാർന്ന് തിന്നുമ്പോ എന്താണ്? ആ കൊമ്പൊടിഞ്ഞ് വീഴും. അത് തീർച്ചയാണ്. കാരണം ആ കൊമ്പൊടിഞ്ഞ് വീഴും എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ രാവും പകലും ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ നമ്മുടെ ആയസ് തീർന്നു പോകും. നമ്മുടെ ആയസ് തീർന്നു പോയ എന്താണ്? നമുക്ക് മൃത്യു അടുത്തേക്ക് വരും അല്ലെ. അപ്പൊ ഈ കാർന്ന് തിന്നുന്ന കൊമ്പ് ഒടിഞ്ഞു കഴിഞ്ഞാല് ഇദ്ദേഹം എന്ത് ചെയ്യും? താഴെ വീഴും. താഴെ എന്താണ്? കുളത്തില് ഒരുപാട് സർപ്പങ്ങൾ ഇരിക്കുന്നു. അപ്പൊ ഈ ഇദ്ദേഹം താഴെ വീണ് കഴിഞ്ഞാല് ആ കുളത്തിലെ സർപ്പങ്ങൾ അദ്ദേഹത്തെ കൊത്തും. അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന്റെ ആ ജീവിതം അവസാനിച്ചു, അതായത് മൃത്യു കൈവരിച്ചു. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് അദ്ദേഹം റെഡിയായി. പക്ഷെ അതിന് മുന്നേ ആരുണ്ട് അവിടെ? ഭഗവാനെ കാണുന്നത് പോലുമില്ല, ഭഗവാനെ നോക്കുന്നത് പോലെ. ഭഗവാൻ കൈ നീട്ടി തരുന്നു, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ തയ്യാറാന്ന്. പക്ഷെ അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? ആ ഇറ്റിറ്റ് വീഴുന്ന തേൻ തുള്ളിയുടെ ആ സുഖത്തിന് വേണ്ടിയിട്ട് എല്ലാം സഹിച്ച് അവസാനതേ മൃത്യു കൈവരിക്കുകയാണ്. അപ്പൊ ഇതാണ്. അപ്പൊ എന്താണ്? അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ തയ്യാറായി. ഇത് കാണിച്ചു തരാണ്. നമ്മൾ ഇങ്ങനെയാണ് ഈ മൃത്യു സംസാര സാഗരത്തിൽ നമ്മൾ കുറച്ചു നേരം കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ പിന്നാലെ തൂങ്ങി നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നില്ല. രാവും പകലും ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ ആയസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. ആയസ് കുറയുമ്പോ എന്താണ്? നമ്മൾ മൃത്യുവിലേക്ക് അടുക്കുകയാണ്. പക്ഷെ അതിനു മുന്നേ ഭഗവാനെ ഒന്ന് സ്മരിക്കാനോ, ഭഗവാനെ ഒന്ന് നോക്കാനോ, ഭഗവാനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും നമുക്ക് സമയമില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ, മൃത്യു സംസാര സാഗരത്തിലെ അവസ്ഥ എന്ന് കാണിച്ചു തരാണ്. മയ്യേവ മന ആധസ്വ മയി ബുദ്ധിം നിവേശിഷ്യസി മയ്യേവ അഥ ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ ആദ്യത്തെ കാര്യം പറയുന്നു. ഭഗവാൻ പറയുന്നു, എന്താ പറയുന്നേ? മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. ആരിലാണ്? ഭഗവാനിൽ. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ ശരീരം കൊണ്ടല്ല പ്രവർത്തനം ചെയ്യുന്നത്. നമ്മൾ എന്താണ്? നമ്മുടെ ബുദ്ധിയും മനസ്സുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തിയിലൂടെ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കണം?
ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ആരിൽ വ്യാപരിക്കണം? ഭഗവാനിൽ. അത് മനസ്സുറപ്പിച്ച മനസ്സ്, അതായത് എന്താ പറയുക, വ്യതിചലിക്കുന്ന മനസ്സല്ല. ദുഃഖം വരുമ്പോ ഭഗവാൻ ഇല്ല, സുഖം വരുമ്പോ മാത്രം ഭഗവാൻ, അങ്ങനെയല്ല. സുഖമായാലും ദുഃഖമായാലും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തിൽ മനസ്സുറപ്പിച്ച ബുദ്ധിയും വ്യാപരിക്കുക എങ്കിൽ എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, ഇതില് സംശയമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ അതുകൊണ്ടാണ് കലിയുഗ ധർമ്മം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം, അതായത് ഹരിനാമജപം. ഭഗവാൻ 10-ാം അധ്യായത്തിൽ 25-ാം ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, യജ്ഞാനാം ജപ യജ്ഞോസ്മി. അപ്പോ തിരുനാമജപമാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനും നാമവും തമ്മിൽ വ്യത്യാസമില്ല. അതാണ് പറഞ്ഞത് ചിന്താമണി, അതെന്താ പറയുന്നത്? നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസ വിഗ്രഹ പൂർണ്ണശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമനാമിനെ. അഭിന്നത്വം നാമനാമിനെ എന്ന് പറഞ്ഞാൽ ഭഗവാനും നാമത്തിനും വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോ എന്താണ്? ഭഗവാൻ സ്വയം വരികയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തി നമ്മുടെ നാവിന്മേല് നൃത്തമാടുകയാണ്. കാരണം ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞേ, നമ്മൾ ഭഗവാന്റെ മുന്നിൽ എന്ത് കൊണ്ടുപോയി വെക്കുമ്പോഴും ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. പക്ഷെ ഒരു കണ്ടീഷൻ എന്താ ഭഗവാൻ പറയുന്നത്? പ്രേമത്തോടെ ഭക്തിയോടെ കൊടുക്കണം. ഭഗവാൻ എപ്പോഴും കൊടുക്കുമ്പോൾ പ്രേമം ഉണ്ടായിരിക്കണം, അവിടെ ഭക്തി ഉണ്ടായിരിക്കണം. എങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നത് എന്താ ഭഗവാൻ നോക്കില്ല, അതിന്റെ പിന്നിലുള്ള ഭാവം മാത്രമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മളൊരു ഗസ്റ്റിനെ വിളിക്കുകയാണ്. നമ്മളൊരു ഗസ്റ്റിനെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്താണ്? നമ്മൾ വളരെയധികം കെയർഫുൾ ആയിട്ടിരിക്കും അല്ലെ? ആ ഗസ്റ്റ് വരുമ്പോൾ എന്താണ്? അവർക്ക് നമ്മൾ വേണ്ടുന്ന രീതിയിൽ അവരെ സൽക്കരിക്കും. നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കുന്നു, അവർക്ക് സമയാസമയത്ത് എല്ലാം ഭക്ഷണങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നു, അവരെ നല്ലതുപോലെ നമ്മൾ അവരെ നോക്കും, പരിചരിക്കും. എന്തുകൊണ്ടാണ്? നമുക്കറിയാം അവര് അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അതേപോലെ അപ്പൊ അതേപോലെ ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഇത്രയും ട്രീറ്റ് ചെയ്യുമ്പോൾ, നമ്മളിപ്പോ ഈ ഹരേ കൃഷ്ണ മന്ത്രം വിളിക്കുമ്പോൾ എന്താണ്? ഹരേ എന്ന് വിളിക്കുന്ന എന്താണ്? രാധാറാണിയെ വിളിക്കുകയാണ് നമ്മള്. ആ രാധാറാണിയെ വിളിക്കുമ്പോൾ നമ്മള് ആ രാധാറാണിയോട് പറയാണ്, അതായത് നിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തു എന്ന് പറയാണ്. അപ്പോ അങ്ങനെ വിളിക്കുമ്പോൾ ഭഗവാൻ സ്വയം വരികയാണ്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് സ്വയം വരികയാണ്. ആ സമയത്ത് നമ്മള് അത് എന്താ പറയാ, ആ സമയത്ത് നമ്മൾ TV നോക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കുക, മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നാമം ജപം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാന് നമ്മൾ വേണ്ടുന്നത് പോലെ നമ്മൾ ആദരവ് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ആദരവോടെ ഭക്തിയോടെ നമ്മൾ നാമം ജപിക്കണം. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയണേ? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോം ഇച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ. അപ്പൊ ധനഞ്ജയ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാൻ അർജുനെ ഒരുപാട് പേര് വിളിച്ചല്ലോ. ഇന്നലെ സവ്യസാചിൻ എന്ന് വിളിച്ചു, ഗുഡാകേശ എന്ന് വിളിക്കുന്നു, പല പേരിലും ഭഗവാൻ അർജുനനെ വിളിക്കുന്നു. അപ്പൊ ഇവിടെ ധനഞ്ജയ, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇപ്പൊ ഭഗവാൻ ആദ്യം എന്ത് പറഞ്ഞു? എന്നിലെ മനസ്സും ബുദ്ധിയും വ്യാപരിക്കാൻ പറഞ്ഞു അല്ലെ? മനസ്സും ബുദ്ധിയും എപ്പോഴും എന്നിൽ വ്യാപരിച്ച് അചഞ്ചലമായ ഭക്തി ചെയ്യുമ്പോൾ എന്താണ്? എന്നെ നീ പ്രാപിക്കും എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എനിക്ക് നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ വ്യാപരിക്കാൻ നിന്നെ കൊണ്ട് പറ്റുന്നില്ല, കഴിയുന്നില്ല എങ്കിൽ ഭഗവാൻ വേറെ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. എന്താണത്? അതായത് ഭഗവാൻ പറയാണ്, ഇപ്പോ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു യമ നിയമ എന്നൊക്കെ അല്ലെ, ചില അനുസരിക്കേണ്ട ശീലങ്ങളുണ്ട്, ചില അനുസരിക്കേണ്ട നിയമങ്ങളുണ്ട്, പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളുണ്ട്. കാലത്ത് എഴുന്നേൽക്കുക, ഹരിനാമം ജപിക്കുക, ഭഗവാന്റെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക, ആ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ കഥകൾ, ഭാഗവതം, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത കേൾക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന്റെ ചില നിബന്ധനകളാണ്. ചിലത് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധനകളൊക്കെ ഉണ്ട് ഭക്തിയുടെ സേവനത്തിൽ. അപ്പോ അത് നമ്മൾ അനുസരിച്ചുകൊണ്ട് ആ നിബന്ധനകളെല്ലാം നമുക്ക് അറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആരുണ്ടായിരിക്കണം? ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്താണ്? ഇതൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ, ആ വഴിയിൽ നമ്മളെ നയിക്കണമെങ്കിൽ നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം. അപ്പൊ അതാണ്. അപ്പോ ഈ ചിലവർക്ക് എന്താണ്? ഈ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ സ്വമേധയ ഉണ്ടായിരിക്കും, അവരുടെ ഉള്ളില് ആ സ്വമേധയ ഭക്തി വരും. പക്ഷെ ചിലർക്ക് എന്താണ്? അത് ഉള്ളിലുണ്ടാവും. എല്ലാവർക്കും ഭഗവാന്റെ അംശമായതുകൊണ്ട് ഉള്ളില് ഭഗവാനോടുള്ള ഇഷ്ടമുണ്ട്. പക്ഷെ അതിനെ ഉണർത്താൻ ഒരു ആള് വേണമെന്നേ ഉള്ളൂ. ഉണർത്താൻ നമുക്ക് ഒരു ആള് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രയത്നം വേണം. അതാണ് പറയുന്നത്. നമ്മള് കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഓരോ ജീവാത്മാക്കളും എന്താണ്? വളരെ പരിശുദ്ധാത്മാക്കളാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഈ കാമം,
അതായത് അതിയായ ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മളെ ആവരണം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനും ഞാനുമായിട്ടുള്ള ആ ബന്ധം നമ്മൾ മറന്നു പോവുകയാണ്. ഞാൻ ഇവിടെ വന്ന് എന്ത് ചെയ്യണം, ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്തണം, എല്ലാം മറന്നുപോയി. ഇനിയിപ്പോ അതിനെ ഉണർത്തണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പറഞ്ഞില്ലേ, പുക തീയിനെ എന്ന പോലെ. അപ്പം കാമം ആവരണം 3 രീതിയിൽ ചെയ്യും. അപ്പൊ മനുഷ്യരെങ്ങനെയാണ്? പുക തീയിനെ എന്ന പോലെ. അപ്പൊ നമുക്ക് ആ പുക ഊതിക്കൊടുത്തു കഴിഞ്ഞാൽ തീ ആളിക്കത്തും. അതേപോലെ ഉള്ളിലുള്ള ഭഗവാനോടുള്ള സ്നേഹം അത് ഉറങ്ങിക്കിടക്കാണ്. അതിനെ ഉണർത്താൻ നമുക്ക് ആര് വേണം? ജീവിതത്തിൽ ഒരു ഗുരു വേണം, ഭക്തന്മാരുടെ സംഘം വേണം. അതാണ് സജ്ജന സംസർഗം. നമുക്ക് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുക? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, സജ്ജന സംസർഗം കിട്ടാണ്, പുസ്തകം വായിക്കാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? പുക തീയിനെന്ന പോലെ. അപ്പോ പുക മാറിക്കിട്ടും, തീ ആളിക്കത്തുന്ന പോലെ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനോടുള്ള ഇഷ്ടം, സ്നേഹം അത് പുറത്തേക്ക് വരും. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ആ ശരിയായ രീതിയിൽ നമുക്ക് ഭഗവാന്റെ ആ പരിശീലനം, നമുക്ക് ഭക്തി സേവനം അനുഷ്ഠിക്കാൻ പറ്റും. പക്ഷെ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. നിരന്തരം പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ശീലമായി തീരും. അങ്ങനെ ശീലമാകുമ്പോൾ എന്താണ്? നമുക്ക് ഒരു ഗുരുവിനെ ആവശ്യമുണ്ട് ഇതൊക്കെ മനസ്സിലാക്കി. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റും ശരിയൊക്കെ കണ്ട് മനസ്സിലാക്കി തരാൻ നമുക്ക് ആര് വേണം? ഒരു ഗുരു ഉണ്ടായിരിക്കും. കാരണം അവര് മാർഗനിർദ്ദേശം നൽകും. നമുക്ക് ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് അവർ പറഞ്ഞു തരും. അതുപോലെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഇത് ഭക്തിയോഗം. ഭക്തിയോഗം എങ്ങനെ പരിശീലിക്കണം? ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനിയിപ്പോ നിനക്ക് മനസ്സുറപ്പിക്കാൻ പറ്റില്ല, ബുദ്ധി ഉറപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. പക്ഷെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട് ജീവിതത്തില്. ഇവിടെ എന്താ പറയുന്നത്? അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധി അവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിൽ എത്താം. ഇനിയിപ്പോ ആദ്യം പറഞ്ഞു മനസ്സും ബുദ്ധിയും ഉറപ്പിക്കാൻ പറഞ്ഞു. അത് പറ്റില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ നിനക്ക് അതും പറ്റുന്നില്ലെങ്കിൽ ഭഗവാൻ മൂന്നാമതൊരു ഓപ്ഷൻ എന്താ കൊടുക്കുന്നത്? അപ്പൊ പറയുന്നു എന്നാൽ പിന്നെ എനിക്ക് എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ. എങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക? നമുക്കിപ്പോ നേരിട്ട് ഭക്തിയോഗം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ആരാണോ ഭക്തിയോഗം ചെയ്യുന്നത്, ആരാണോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളിൽ, കാര്യങ്ങളിൽ എന്താ പറയുക നിരന്തരം അവർ സ്വയം സമർപ്പിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ളവരെ നമ്മൾ സഹായിക്കാം. അങ്ങനെയുള്ളവരെ നമ്മൾ അങ്ങനെയുള്ള സംസ്ഥാപകളെ നമ്മൾ സഹായിക്കുമ്പോ എന്താണ്? നമുക്കപ്പോ ഭഗവാന്റെ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. അതാണ് ഭഗവാൻ പറഞ്ഞത്, എനിക്കായി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് നമ്മൾ സഹായം ചെയ്തു കൊടുക്കുമ്പോൾ അപ്പൊ നീ പരിപൂർണതയിലെത്തിയും. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്ന ആരാണ്? ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയും. ഇദ്ദേഹം അമേരിക്കക്കാരനാണ്. അപ്പോ ഇദ്ദേഹം വളരെയധികം ധനികനായ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് സമ്പത്തും ധനികനുമാണ്. സമ്പത്തുള്ള വ്യക്തിയും ധനികനാണ്. പക്ഷെ ഇദ്ദേഹം എന്താണ്? ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനായി. അപ്പൊ അങ്ങനെ അവരിൽ നിന്ന് ദീക്ഷയൊക്കെ സ്വീകരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ എത്ര സമ്പത്തും എന്തെല്ലാം ഉണ്ടായിട്ടും, കാരണം അവർക്ക് സമയമില്ല, അവരത്രയും ബിസിയാണ്. പക്ഷെ എങ്കിൽ അവരെന്ത് ചെയ്തു? നേരിട്ട് ഭഗവാനെ സേവനം അനുഷ്ഠിക്കാൻ വയ്യെങ്കിൽ അവരെന്ത് ചെയ്തു? ആ ഭഗവാന്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന ആൾക്കാർ, അത് ആരാണോ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഇവര് കംപ്ലീറ്റ് സഹായം. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അപ്പൊ ഇദ്ദേഹം അങ്ങനെയാണ് ചെയ്തത്. ഇപ്പൊ ഇദ്ദേഹം ചെയ്തു. ചിത്രത്തിൽ കാണുന്നത് എന്താണ്? TOVP എന്ന് പറയും, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റേറിയം. ഇത് എവിടെയുണ്ട്? ഇത് നമ്മുടെ വെസ്റ്റ് ബംഗാൾ മായാപുരത്ത് ഇതിനെ കൺസ്ട്രക്ഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് തുടങ്ങിയിട്ടുണ്ട്, ഇതിനി മുഴുമിച്ചിട്ടില്ല, പക്ഷെ ഇതിനി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനുവേണ്ടി ഒരുപാട് കോടി രൂപകളാണ് ഇദ്ദേഹം ദാനം ചെയ്തത്. ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി ഒരുപാട് കോടികൾ ആ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് പണിയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ദാനം ചെയ്യുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, നിനക്ക് ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് പറ്റില്ലെങ്കിലും അതിനുവേണ്ടി അമ്പലം പണിയാനോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനോ എന്ത് ചെയ്യുമ്പോഴും അതിനുവേണ്ടി നമ്മൾ ധനസഹായം നൽകുമ്പോൾ എന്താണ്? അതും കൂടി ഭഗവാന്റെ ഒരു പ്രവർത്തനം തന്നെ, ഭക്തിയുടെ പ്രവർത്തനം തന്നെയാണ്. അതാണ് പറയുന്നത് ഇവിടെ. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അതായത് നമുക്ക് സ്വന്തം അമ്പലം പണിയാൻ പറ്റില്ല, നമുക്ക് സ്വന്തം കൃഷ്ണന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആരാണോ ചെയ്യുന്നത് അവർക്ക് വേണ്ടി, കൃഷ്ണന് വേണ്ടി ആരാണോ പ്രവർത്തിക്കുന്നത് അവരെ നമുക്ക് സഹായിക്കാൻ പറ്റും. അതായത് ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കാൻ നമുക്ക് സഹായിക്കാൻ പറ്റും. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന്, അതിപ്പോ നമുക്കറിയാം ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ഭഗവാന്റെ ധർമ്മഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ പ്രസിദ്ധീകരിക്കാനായിട്ട് ഒരുപാട് ധനസഹായത്തിന്റെ ആവശ്യം ഉണ്ടാവും. അപ്പൊ അവിടെ അങ്ങനെ നമ്മൾ ധനസഹായം ചെയ്യുമ്പോഴെന്താണ്? അതും കൂടി ഭഗവാന്റെ സേവനം തന്നെയാണ്. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതും ഉണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. ഓരോന്നും ഭഗവാൻ ഓപ്ഷൻ കൊടുക്കാണ്. അത് പറ്റിയില്ലെങ്കിൽ ഇത് ചെയ്തോ, ഇത് പറ്റിയില്ലെങ്കിൽ അത് ചെയ്തോ എന്നുള്ള ഓരോ ഓപ്ഷൻ കൊടുക്കാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. അതായത് ഇപ്പൊ എന്താ, നമ്മളിപ്പോ ജോലി ചെയ്യുന്നു, ഒരുപാട് പണം സമ്പാദിക്കുന്നു, പക്ഷെ നമുക്ക് എന്താണ്? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ പണം മുഴുവൻ എനിക്ക് ഇങ്ങനെ ചെലവഴിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതി കൂട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അത്രയും മുഴുവനും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ സമ്പാദിക്കുന്നതിലെ ഒരു പങ്ക് ഭഗവാന് കൊടുക്കാം. കാരണം ഇന്നിപ്പോ നമ്മുടെ ജോലി ഉണ്ടെങ്കിലും ആ
പണം നമ്മൾ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ ആരാണ് കാരണം? ഭഗവാൻ തന്നെയാണ്. അവന്റെ കാരുണ്യം ഇല്ലെങ്കിൽ, അവന്റെ കരുണ ഇല്ലെങ്കിൽ നമുക്ക് ജോലിയും ഇല്ല, പണവും ഇല്ല. അപ്പൊ ഇതൊക്കെ അവൻ തന്നതാണ്. പക്ഷെ നമ്മൾ തിരിച്ച് അവന് തന്നെ കൊടുക്കുകയാണ്. അതായത് ത്വദീയം വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയേ, നീ തന്നത് നിനക്ക് തന്നെ. അപ്പൊ ഒരു പങ്കെങ്കിലും ഭഗവാന് മാറ്റി വെക്കാവുന്നതാണ്. അതാണ് പറയുന്നത്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് ചെലവാക്കാൻ പറ്റും. മൊത്തം അല്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു ശതമാനം നമുക്ക് മാറ്റിവെക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലെ, അതായത് മറ്റുള്ളവർ പറഞ്ഞു എന്ന് വെച്ച് അങ്ങനെയല്ല, ഭഗവാൻ എന്തും ചെയ്യുമ്പോൾ എങ്ങനെയാണ്? നമ്മുടെ സ്വന്തം ഇഷ്ടം, നമ്മുടെ ആ ഒരു സ്നേഹത്തോടെ, ഭക്തിയോടെ, പ്രേമത്തോടെ ഭഗവാന് കൊടുക്കുക. ഭഗവാന് നമ്മുടെ ഒന്നും തന്നെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ നമുക്കൊരു അവസരം നൽകാണ്. അവനെ സേവനം അനുഷ്ഠിക്കാനായിട്ട് ഒരു അവസരമാണ് ഇതൊക്കെ. സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്തിക്കാനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാന്റെ ആ പ്രീതിക്ക് ആ പ്രീതി നമുക്ക് ഭഗവാന്റെ കിട്ടാണ്. അതാണ് ഇവിടെ പറയുന്നത്. ശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ സർവകർമ്മങ്ങളുടെയും കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പോ ഭഗവാൻ ഇത്രയെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ. ആദ്യം മനസ്സും ബുദ്ധി ഉറപ്പിക്കാൻ പറഞ്ഞു. പറ്റിയില്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ അതും പറ്റിയില്ല, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നീ സഹായിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതും പറ്റിയില്ല, ഇനി പ്രവർത്തിക്കുന്നവരെ സഹായിച്ചാലും മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ലാസ്റ്റ് പറയാണ് ഭഗവാൻ, ഇനിയിപ്പോ ഇതും പറ്റിയില്ലെങ്കിൽ എന്നെ കുറിച്ചുള്ള ഒരു ബോധത്തോടുകൂടി, ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ല എങ്കിൽ സർവകർമ്മ ഫലങ്ങളെ ത്യാഗം ചെയ്യുക. അതാണ് ഏറ്റവും നല്ല ഒരു വഴി. ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഭഗവാന്റെ കാര്യത്തിൽ, ഓക്കെ, അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തെ ത്യാഗം ചെയ്യുക. അതായത് ഫലം ആഗ്രഹിക്കാതിരിക്കുക. അപ്പൊ അതാണ് അകർമ്മ. നമ്മൾ പറയില്ല, ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് കൊടുക്കുക. കർമ്മവും ഫലവും എല്ലാം ഭഗവാന് സമർപ്പിക്കാനായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് സർവകർമ്മ ഫലത്യാഗാത് അനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫല ത്യാഗം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കർമ്മഫല ത്യാഗത്തിൽ നിന്ന് എന്താ കിട്ടുക? നമുക്ക് മനഃശാന്തി ലഭിക്കാണ്. അതാണ് കാരണം. ഇപ്പൊ ഞാൻ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം എന്ന് ആഗ്രഹിച്ച എന്താണ്? അത് നമ്മളെ ബന്ധിപ്പിക്കുകയാണ്. അപ്പൊ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നമുക്ക് വരേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇതെല്ലാം നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനും ജ്ഞാനം സമ്പാദിച്ചെടുക്കാൻ ശ്രമിക്കാൻ. ആദ്യം പറയാണ് ഭഗവാന്റെ കർമ്മത്തിൽ എന്താണ്? ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ കാര്യങ്ങളിൽ എന്താണ്? ഒരു ജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുക, ജ്ഞാനാർജനത്തിന് ശ്രമിക്കാൻ പറഞ്ഞു, ജ്ഞാനം നേടിയെടുക്കാൻ. അതിലും ഗ്രേറ്റ് ആണ്, അതിലും ഉപരി എന്താണ്? ജ്ഞാനത്തെക്കാൾ ഉപരിയായിട്ടുള്ള കാര്യം എന്താണ്? ധ്യാനമാണ്. ജ്ഞാനത്തെക്കാൾ ഉപരിയായിട്ടുള്ളത് ധ്യാനമാണ്. ഭഗവാനെ കുറിച്ച് എപ്പോഴും ധ്യാനിച്ചുകൊണ്ട്, ഭഗവാനെ ആ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിലും കൂടുതൽ ശ്രേഷ്ഠമായത്, വിശിഷ്ടമായ കാര്യം ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്യുക. നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഒട്ടും തന്നെ ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്ന ആരാണ്? ഒരു സ്ത്രീയാണ്. അത് ഗോലോകത്തിലെ കൃഷ്ണൻ വസിക്കുന്ന സമയത്ത് കൃഷ്ണനെ കുറിച്ച് ആ സ്ത്രീ കേട്ടിട്ടേ ഉള്ളൂ. പഴങ്ങളൊക്കെ വിൽക്കുന്ന സ്ത്രീയാണ്. അപ്പൊ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ കൃഷ്ണനെ കണ്ടിട്ടില്ല. അപ്പൊ ഒരുപാട് ആഗ്രഹത്തോടെ കൃഷ്ണനെ കാണാൻ വേണ്ടി ഗോകുലത്തേക്ക് വരികയാണ്. ഗോകുലത്തേക്ക് വരുമ്പോ കൃഷ്ണൻ അന്ന് കുഞ്ഞായിരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ സ്ത്രീ കൃഷ്ണനെ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹം. അന്ന് കാലത്ത് നമ്മള് ഇപ്പൊ പഴം വാങ്ങാനും പച്ചക്കറി വാങ്ങാനും നമ്മൾ എന്താണ്? അവിടെ പണം കൊടുക്കില്ല. അപ്പൊ എന്താണ്? ബാർട്ടർ സിസ്റ്റം എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്താണ്? കൈമാറ്റ കച്ചവടമാണ് അന്ന്. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് കൊടുക്കും, അവിടുന്ന് നമുക്ക് എന്ത് വേണോ അത് നമ്മൾ തിരിച്ചു വാങ്ങും. അപ്പൊ അങ്ങനെയുള്ള സിസ്റ്റമാണ് അന്ന്. ആ സമയത്ത് എന്താണ്? കൃഷ്ണന്റെ അച്ഛൻ നന്ദഗോപർ എന്ത് ചെയ്യുന്നു? നന്ദമഹാരാജാവ് ഒരു കൊട്ട നിറച്ചും ധാന്യങ്ങൾ കൊണ്ടുവന്ന് അത് കൊടുത്ത് ഈ സ്ത്രീയിൽ നിന്ന് ആ പഴങ്ങൾ വാങ്ങിക്കുകയാണ്. ആ പഴങ്ങളൊക്കെ വാങ്ങിക്കും. അത് കണ്ടപ്പോൾ കുഞ്ഞു കൃഷ്ണൻ അവനും തോന്നാണ്, ഞാനും എന്തെങ്കിലുമൊക്കെ കൊടുത്തു എനിക്കും ഈ പഴം വാങ്ങണമെന്ന് തോന്നി. അവൻ ചെറിയ കുഞ്ഞല്ലേ. അപ്പൊ അവൻ പോയിട്ട് എന്താണ്? കൈ നിറച്ചിങ്ങനെ ധാന്യങ്ങൾ എടുത്തു വരികയാണ്. പക്ഷെ ഈ കുഞ്ഞു കയ്യിൽ എടുത്തു വരുമ്പോ എന്താണ്? അവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം കയ്യിൽ നിന്ന് എല്ലാം താഴെ വീണു പോയി. അപ്പൊ അവിടെ എത്തുമ്പോഴത്തേക്ക് ആകെ കൂടി 1 2 ഉള്ളൂ. അപ്പൊ സങ്കടം തോന്നാണ്, ഇനിയിപ്പോ 1 2 ധാന്യത്തിന് ആ സ്ത്രീ എനിക്ക് എന്ത് തരും എന്നുള്ള സങ്കടമാണ്. പക്ഷെ ആ സ്ത്രീ എന്ത് ചെയ്തു? ഇതെനിക്ക് പര്യാപ്തമാണ് കൃഷ്ണ എന്നും പറഞ്ഞ്, കണ്ണ എന്നും പറഞ്ഞ് മൊത്തം കൊട്ടയിലിരിക്കുന്ന ആ പഴങ്ങളൊക്കെ എടുത്ത് കൃഷ്ണന്റെ കുഞ്ഞു കയ്യിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് എല്ലാം. അങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ കൃഷ്ണൻ എന്താണ്? അപ്പൊ ആ ഒരു നിസ്വാർത്ഥമായ സേവനമാണ്. അതായത് ആ സ്ത്രീ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല.
ആ സ്ത്രീ പ്രേമത്തോടെ, സ്നേഹത്തോടെ, ഭക്തിയോടെ കൃഷ്ണൻ എല്ലാം സമർപ്പിക്കുകയാണ്, ഒന്നും മറിച്ച് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ആ സ്ത്രീ അങ്ങനെ കൊടുക്കുമ്പോ ആ മനസ്സാണ് കൃഷ്ണൻ നോക്കിയത്, കൊടുക്കുന്നതല്ല, മനസ്സാണ് നോക്കിയത്. അപ്പൊ എന്താണ് കൃഷ്ണൻ ചെയ്തേ? ആ സ്ത്രീയുടെ കൊട്ടയിലിരുന്ന ആ പഴങ്ങൾ മുഴുവൻ എന്താണ് സ്വർണ്ണാഭരണങ്ങളായിട്ട് മാറി. അപ്പൊ എന്താണ് ആ കൃഷ്ണൻ, അതാണ് പറയുന്നത്, യോഗക്ഷേമം കൃഷ്ണൻ നോക്കിക്കൊള്ളും, നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോ ആ ഒരു മനസ്സ് അത്രയും നമ്മുടെ എന്താ പറയാ ശുദ്ധമായിരിക്കണം എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കുമ്പോ എന്താണ്, കൊടുക്കുന്നത് നമ്മുടെ ആണോ, നമ്മൾ എന്തെങ്കിലും സൃഷ്ടിച്ചതാണോ നമ്മൾ കൊടുക്കുന്നത്? ഭഗവാന് അല്ല. ഭഗവാൻ തന്നിട്ടുള്ളത് തന്നെ നമ്മൾ തിരിച്ച് ഭഗവാന് കൊടുക്കുകയാണ്. പക്ഷെ ആ പ്രേമത്തോടെ, സ്നേഹത്തോടെ കൊടുക്കണം എന്ന് മാത്രം. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് ഇവിടെയും പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം, ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഏത് ഗുണങ്ങളോട് കൂടി വേണം ഭഗവാനെ സേവിക്കാൻ? ഇപ്പൊ നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കണമെങ്കിൽ നമുക്ക് ചില ക്വാളിറ്റീസ് ഒക്കെ വേണം, ഗുണങ്ങളൊക്കെ വേണം ഒരു ഭക്തനാകണമെങ്കിൽ. അപ്പൊ എന്താണ് ഒരു ഭക്തന് വേണ്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ഭഗവാൻ പറയാണ്? അതായത് ആദ്യത്തെ എന്താണ്? മാത്സര്യം കൂടാതെ, അതായത് നമുക്ക് അരിഷഡ് വർഗങ്ങൾ അറിയാം, കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം. ഇത് അരിഷഡ് വർഗങ്ങൾ, 6 കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ഉള്ളിലെ, മനസ്സിന്റെ ഉള്ളിലെ ശത്രുക്കളാണ്. ഇവരെയാണ് നമ്മൾ ജയിക്കേണ്ടത് ആദ്യം. അപ്പൊ മാത്സര്യം കൂടാതെ, അതായത് അസൂയ പാടില്ല. നമുക്ക് എന്താണ്? നമുക്ക് ഒട്ടും തന്നെ അസൂയ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്താണ്? കാരണം ഭഗവാൻ അറിയാം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം, എപ്പോ കൊടുക്കണം, ഭഗവാൻ അറിയാം. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടാൻ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അസൂയ കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, അതാണ് ഏറ്റവും കൂടുതൽ. അതായത് നമുക്ക് മാത്രമല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അവകാശമുള്ളത്, ഭഗവാൻ എല്ലാവർക്കും അവകാശം കൊടുത്തിട്ടുണ്ട് അല്ലെ. 84 ലക്ഷ ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എങ്കിൽ നമുക്ക് മാത്രമാണ് അവകാശം? എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പൊ അത് നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കണം. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അപ്പൊ ആരെയും ദ്രോഹിക്കാനോ അനവസരമായിട്ട് നമുക്ക് അവരെ ഉപദ്രവിക്കാൻ യാതൊരു അവകാശവും നമുക്ക് ഭഗവാൻ തന്നിട്ടില്ല. അപ്പൊ എല്ലാവരെയും ഒരു സുഹൃത്തായി കണ്ട്, ഒന്നിലും അവകാശബോധവും അമിത്യാഹങ്കാരവും ഇല്ലാതെ. അവകാശബോധം എന്താണ്? ഇത് എന്റെ, ഞാൻ എന്നുള്ള ആ മിഥ്യ അഹങ്കാരവും ഇല്ലാതെ, ഞാനൊരു ശരീരമാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു പുരുഷനാണ്, ഞാൻ ഇതാണ് അതാണ് എന്നുള്ള ആ മിഥ്യ അഹങ്കാരമില്ലാതെ, ഞാൻ എന്നും ഭഗവാന്റെ ഒരു സേവകനാണെന്നുള്ള ശരിയായ ഒരു അഹങ്കാരത്തിൽ നമ്മൾ സ്ഥിതി ചെയ്തുകൊണ്ട്, അവകാശബോധമില്ലാതെ, ഇതെന്റെ ഞാൻ എന്നുള്ള അവകാശബോധമില്ലാതെ, സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട്, സുഖം വന്നാലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് പലതും നമുക്ക് വരാം. അത് സുഖമായിരിക്കാം, ദുഃഖമായിരിക്കാം. പക്ഷെ ഭഗവാന്റെ ഭക്തനെ ഒരിക്കലും ചിന്തിക്കില്ല, ഇന്നെനിക്ക് സുഖമാണ്, ഞാൻ സന്തോഷത്തിലാണ്, നാളെ എനിക്ക് ദുഃഖം വരുമ്പോൾ ഞാൻ ദുഃഖത്തിൽ. അങ്ങനെയല്ല. സുഖമായാലും ദുഃഖമായാലും ഭഗവാൻ പറയുന്നില്ലേ, ഒരു വൃക്ഷത്തെ പോലെ സഹിക്കാൻ നമ്മൾ പഠിക്കണം. വൃക്ഷം എങ്ങനെയാണ്? വേനൽക്കാലം വന്നാലും, മഞ്ഞുകാലം വന്നാലും, മഴക്കാലം വന്നാലും അത് ഒരേപോലെ നിശ്ചലമായി നിൽക്കുന്നില്ല. അതേപോലെ ജീവിതത്തിൽ നമ്മൾ ഭക്തിയുത മാർഗത്തിൽ മുന്നേറുമ്പോൾ നമുക്ക് എന്ത് തന്നെ വന്നാലും നമ്മൾ എങ്ങനെയാണ്? സുഖ ദുഃഖത്തിൽ സമനില കൈകൊണ്ട്, മാനസികമായിട്ട് നമ്മൾ തളരാതെ, ക്ഷമാശാലിയായിട്ട്. അപ്പൊ നമുക്ക് ഏറ്റവും വേണ്ട ഗുണം എന്താണ്? ക്ഷമ. ആ ക്ഷമ ഉണ്ടായിരിക്കണം. അതായത് മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ക്ഷമിക്കാനുള്ള ഗുണവും, അതേപോലെ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഭക്തി തുടർന്നു എന്ന് പറഞ്ഞ് നാളെ തന്നെ എന്റെ ജീവിതം എല്ലാം നന്നാവും, അങ്ങനെയല്ല. നമുക്കൊരു ക്ഷമ വേണം. ജീവിതത്തിലെ ദൃഢ നിശ്ചയം ഉണ്ടായിരിക്കണം, നമുക്കൊരു ഉത്സാഹം ഉണ്ടായിരിക്കണം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതേപോലെ ക്ഷമ ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ എന്താണ്? ക്ഷമ ഉണ്ടായിരിക്കണം. സദാ സംതൃപ്തനായിരിക്കണം. എപ്പോഴും ഏറ്റവും വേണ്ടുന്ന ക്വാളിറ്റി എന്താണ്? സംതൃപ്തി. നമുക്കതില്ല. ജീവിതത്തിൽ എന്താണ്? ഒന്ന് കിട്ടിയ തിരമാലകളെ പോലെയാണ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റത്, ഇന്നൊന്ന് കഴിഞ്ഞാൽ മറ്റത്. ആഗ്രഹങ്ങൾക്കൊരു അവസാനമില്ല. സംതൃപ്തി നമുക്ക് കിട്ടുന്നതേ ഇല്ല. കാരണം എന്താണ്? ഭഗവാൻ ഒരു ആഗ്രഹം നമ്മുടെ സാധിച്ചു തന്നാൽ നമുക്ക് പിന്നാലെ 100 ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, സംതൃപ്തി ഉണ്ടായിരിക്കണം. എന്ത് ഭഗവാൻ തന്നോ, ഭഗവാൻ അറിയാം എന്ത് കൊടുക്കണമെന്ന്. അപ്പൊ അതിൽ സംതൃപ്തിയാണ് നമ്മൾ നിയന്ത്രിത ആത്മാവായിട്ട്. അതായത് നമ്മുടെ മുന്നിലെ പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും എന്ത് തന്നെ വന്നാലും നമ്മൾ അതിൽ വീഴാൻ പാടില്ല. അപ്പൊ വീണു പോകാതെ നിയന്ത്രിത ആത്മാവ്. ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ആ ദൃഢ നിശ്ചയത്തോടെ മുന്നേറണം. അല്ലാതെ അതിൽ പ്രലോഭനങ്ങൾക്ക് നമ്മൾ വീഴാതെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചെപ്പോഴും. മനസ്സും ബുദ്ധിയാണ് ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത്. കാരണം ശരീരമല്ല കാര്യം ചെയ്ത്, ആ മനസ്സും ബുദ്ധിയാണ് അവിടെ വേണ്ടത്. ഭഗവാനിൽ മനസ്സും ബുദ്ധി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ പറ്റും. ദൃഢനിശ്ചയത്തോടെ എപ്പോഴും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ആ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇതാണ് ഭക്തിയോഗത്തിലെ ഭഗവാൻ പറഞ്ഞു തരാണ്. എനിക്ക് ഭക്തനാകണമെങ്കിൽ, എന്റെ ഭക്തനാകണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത് ഗുണങ്ങൾ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഈ ശ്ലോകത്തില് നമ്മളോട് പറഞ്ഞു തരാണ്.
യസ്മാന്നോദ്വിജത്തെ ലോകോ ലോകാന്നോദ്വിജത്തെ ചയഃ മുക്തോയ സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, ആ സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവനാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയമാണ്. ഭഗവാനെ പറയാണ് ഇങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ ഇഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ ചിലരിപ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനായിട്ട് ചിലരുണ്ടായിരിക്കും അല്ലെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ പ്രലോഭനോ അല്ലെങ്കിൽ പ്രകോപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിലൊന്നും തന്നെ വീഴാതെ, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, അതേപോലെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനാകാത്തത്. അതായത് നമ്മളെ മറ്റുള്ളവർ അസ്വസ്ഥമാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അസ്വസ്ഥരാകാൻ പാടില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ മറ്റുള്ളവരെ അസ്വസ്ഥരാക്കാൻ പാടില്ല, അതേപോലെ മറ്റുള്ളവർ നമ്മളെ അസ്വസ്ഥരാക്കാൻ വരുമ്പോഴും നമ്മൾ അസ്വസ്ഥരാകാൻ പാടില്ല. സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠകളിലും. അപ്പൊ സുഖ ദുഃഖമായാലും എല്ലാം ഒരുപോലെ. ഭയ ഉത്കണ്ഠകൾ നമുക്ക് എപ്പോഴാ വരാം? നമ്മൾ ഭഗവാനെ ആശ്രയിച്ചില്ലെങ്കിലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഭയം ഉത്കണ്ഠയൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷെ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ച് അപ്പോ നമ്മൾ ശരണാഗതി ഭഗവാനിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയ ഉത്കണ്ഠകൾ ഉണ്ടായിരിക്കില്ല. കാരണം എല്ലാം ഭഗവാന്റെ കയ്യിലാണ്, നിയന്ത്രണത്തിലാണ്. സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അപ്പൊ സമചിത്തത ഉണ്ടായിരിക്കണം. നമുക്ക് പെട്ടെന്ന് പ്രലോഭനങ്ങളോ പ്രകോപിക്കുന്ന സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മൾ അതിലേക്ക് വീണു പോകാതെ സമചിത്തയോടെ അത് നമ്മൾ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എന്താണ്, എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും വ്യഥ എന്നിവയിൽ ഇല്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ ഒന്ന് കഴിഞ്ഞ ഇങ്ങനെ ഭഗവാൻ പറഞ്ഞുകൊണ്ട് പോവാണ് അല്ലെ. ഭഗവാന്റെ ആ ഭക്തന് വേണ്ടുന്ന ഗുണങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കൊരു ഭഗവാൻ നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മളിൽ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞത്. സാധാരണ കർമ്മങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും, അതായത് ഭഗവാന്റെ അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുക? അകർമ്മ, അതായത് കർമ്മത്തിലോ കർമ്മഫലത്തിലോ നമ്മൾ ആസക്തി കൂടാതെയാണ് നമ്മൾ കർമ്മം ചെയ്യാതെ രണ്ടും ഭഗവാനെ സമർപ്പിച്ച് അതൊന്നും നമ്മൾ ആശ്രയിക്കുന്നില്ല. കർമ്മത്തെയോ കർമ്മഫലത്തെയോ നമ്മളൊന്നും ആശ്രയിക്കാതെ വിശുദ്ധനും, എന്ന് വെച്ചാൽ നമ്മുടെ 3 ഗുണങ്ങൾക്ക് മുകളിലായിരിക്കണം. അപ്പോഴാണ് നമ്മൾ ആ വിശുദ്ധ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. നിപുണനായിരിക്കണം, അതായത് ഭഗവാന്റെ ഭക്തൻ എപ്പോഴും എന്താണ്, അവനൊരു വിഡ്ഢിയല്ല, അവൻ എപ്പോഴും നിപുണനായിരിക്കും. അവനറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യാൻ പാടില്ല, എല്ലാം നല്ല ബോധ്യം ഉണ്ടായിരിക്കും ഭഗവാന്റെ ഭക്തൻ. ഉത്കണ്ഠ വ്യഥ എന്നിവയൊന്നും അവന് ബാധിക്കില്ല. കാരണം എന്താണ്, ഈ ഉത്കണ്ഠ എപ്പോഴാ വരിക? നമുക്ക് ഒരുപാട് മോഹങ്ങളുള്ളപ്പോ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളപ്പോ അതൊക്കെ സാധിക്കാതെ വരുമ്പോ നമുക്കൊരു ഉത്കണ്ഠ ഉണ്ടാവും, ഒരു വ്യഥ, നമുക്ക് ദുഃഖം ഉണ്ടായിരിക്കും. എന്നിവയൊന്നും ഇല്ലാതെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ, അതായത് ഞാനിപ്പോ എന്നത് ചെയ്താൽ എനിക്കത് നാളെ എന്തെങ്കിലുമൊക്കെ ഒരു ഫലം ഉണ്ടായിരിക്കണം അതിന്റെ, അതൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നു. കർമ്മം മാത്രം ചെയ്യുക, അത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി, ഫലം അതും ഭഗവാന് വേണ്ടി, എന്തോ വരട്ടെ, അതൊന്നും പറഞ്ഞില്ലേ, എന്താ പറയാ, സന്തോഷം വരുമ്പോ ആഹ്ലാദിക്കുന്നില്ല, എന്നാൽ ദുഃഖം വരുമ്പോ അതിൽ ദുഃഖിക്കുന്നുമില്ല. അതാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയുടെ ലക്ഷണമാണത്, ഒരു ഭക്തന്റെ ലക്ഷണമാണത് പറയുന്നത്. ഈ ചിത്രത്തിൽ ആരാ നമ്മൾ കാണുന്നത്? പ്രഭുപാദർ. ശീല പ്രഭുപാദർ എന്താ ചെയ്തത്? 70-ാം വയസ്സിൽ 70-ാം വയസ്സിൽ അവര് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പാശ്ചാത്യ നാടുകളിലേക്ക് പോയി. അവിടെ പോയി ആ ഭക്തി എന്താന്ന് അറിയാത്ത ആൾക്കാർക്ക് പോലും ഭക്തിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഇസ്കോൻ എന്ന ആ സംസ്ഥ, എന്താ പറയാ, ആ ഒരു സമിതിയെ രൂപീകരിച്ചു. ആ ഇസ്കോൻ എന്ന എന്താണ് അതിന്റെ ഉദ്ദേശം? വേറൊന്നുമില്ല, അവർക്ക് എല്ലാവിധ ജ്ഞാനം ഉണ്ടായിരുന്നു. അവർ ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ച് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവാം. പക്ഷെ അവരതല്ല ചെയ്തത്. ആ ഭക്തി എന്താ എന്നുള്ളത് 4 പേർക്ക് എല്ലാവർക്കും അറിയണം, ലോകമെമ്പാടും അതിനെ പ്രചരിപ്പിക്കണം എന്നാണ് ഈ ഇസ്കോനെ ഒരു രൂപീകരിച്ചത്. എല്ലായിടത്തേക്കും കൃഷ്ണന്റെ ജ്ഞാനം, ഭഗവത്ഗീതയുടെ ആ ജ്ഞാനം എല്ലായിടത്തും അവര് ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങളെല്ലാം വ്യാഖ്യാനം എഴുതി. അതിന്റെ ഓരോ ഭാഗവതം എന്ന് പറയുന്ന 18,000 ശ്ലോകങ്ങളുടെ ഓരോ ശ്ലോകത്തിനും വിവർത്തനങ്ങൾ എഴുതിയവര്. അപ്പൊ അത്രയും മുതിർന്ന വയസ്സിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അവര് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തില്ല, അവരൊന്നിനും ചെയ്തില്ല. അവരെന്താ ചെയ്തേ? മറ്റുള്ളവർക്കെല്ലാം സഹായമാകട്ടെ, കൃഷ്ണഭക്തി എന്താന്ന് എല്ലായിടത്തും മനസ്സിലാകട്ടെ, കൃഷ്ണഭക്തി എന്താ, കൃഷ്ണൻ എന്താ ആഗ്രഹിക്കുന്നത് നമ്മളിൽ നിന്ന് അതെല്ലാവർക്കും എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ദൗത്യം, ആ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടം. കാരണം അവർ സ്വന്തത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല, അവർക്കൊന്നും നേടിയെടുത്തില്ല. അവരെല്ലാം എന്താണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അവരിതൊക്കെ പ്രവർത്തിച്ചത്. അത് നമ്മൾ മനസ്സിലാക്കണം.
ഇങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ ഇഷ്ടപ്പെടുന്നത്. യോന ഋഷ്യത്തിന ദ്വേഷ്ടിന ശോചത്തിന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യ സമേ പ്രിയ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ദ്വേഷിക്കുകയോ പിന്നെന്താണ് ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പോ ഭഗവാൻ വീണ്ടും പറയുന്നു സുഖവും അതാ പറഞ്ഞതിന് ആത്മസാക്ഷാത്കാരം കിട്ടിയ ഒരു വ്യക്തിക്ക് സന്തോഷത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ദുഃഖത്തിൽ അദ്ദേഹം ദുഃഖിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ ക്ഷണികങ്ങളായ ഓരോ അവസ്ഥകളാണ്, അത് മാറിപ്പോകുമെന്ന് അദ്ദേഹത്തിന് നല്ലതുപോലെ ബോധ്യമുണ്ട്. കാരണം കാലാവസ്ഥ മാറുന്നത് പോലെ ഇതും മാറും. അപ്പൊ അദ്ദേഹം ഇതിനൊന്നും ആഗ്രഹിക്കില്ല, വേണ്ടാന്നും വെക്കുന്നില്ല, വരുമ്പോ വരും പോകുമ്പോ പോകും. അതന്നെ ഒന്നിനും അവര് കാര്യമായിട്ട് അവര് എന്താ പറയാ അവരുടെ മനസ്സിനെ വിട്ടുകൊടുക്കില്ല. ഇപ്പൊ ശുഭങ്ങളോ അശുഭങ്ങളോ അവരുടെ ജീവിതത്തിലില്ല. ഇത് നല്ല കാര്യമാണ്, ഇത് നന്നല്ലാത്ത കാര്യമാണ്, അങ്ങനെ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. പിന്നെന്താണ് എപ്പോഴും അവർക്ക് ആരോടും അസൂയ ഉണ്ടാവില്ല, ആരെയും ദ്വേഷിക്കില്ല. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവാണ് ചിത്രത്തിൽ കാണുന്നത്. അത് കുഞ്ഞായിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവ് അസുരകുലത്ത് ജനിച്ചപ്പോഴെന്താണ് സ്വന്തം അച്ഛന് ഇഷ്ടായില്ല. എന്താ ചെയ്ത കുഞ്ഞ്? ആ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ സ്വന്തം അച്ഛന് അത് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അച്ഛൻ എന്താ ചെയ്ത ആ കുഞ്ഞിനെ വധിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. സ്വന്തം കുഞ്ഞാണ്, പക്ഷെ അത് ഭഗവാന്റെ പേര് വിളിക്കുന്നത് ഇഷ്ടമല്ല. എന്നിട്ട് അതിനെ വധിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പരിശ്രമിച്ചു. അതായത് മലയുടെ മുകളിൽ നിന്ന് താഴെ ഇടാൻ നോക്കി, ആ ആനകളിൽ നിന്നോ സർപ്പങ്ങളിൽ നിന്നെല്ലാം കൊല്ലിക്കാൻ നോക്കി, ഭയങ്കരമായിട്ട് അതിനെ ഉപദ്രവിച്ചു, ഒരുപാട് ഉപദ്രവിച്ചു ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണ്? ഭഗവാൻ പറഞ്ഞില്ലേ, ആ ദൈവീം പ്രകൃതി മാഷിതാഹ മഹാത്മാനസ്തു പാർത്ഥ ദൈവീം പ്രകൃതി മാഷിത. അതായത് ഭഗവാന്റെ ഭക്തന്മാർക്ക് ആരുടെ പ്രൊട്ടക്ഷൻ ആണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, സംരക്ഷണം ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവർക്ക് പേടിക്കാനില്ല. ഈ കുഞ്ഞെന്താണ്? ഭഗവാനിൽ അഭയം പ്രാപിച്ച കുഞ്ഞാണ്, ഭഗവാനിൽ ശരണം പ്രാപിച്ച കുഞ്ഞാണ്. അതുകൊണ്ട് ആർക്കും തന്നെ ആ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ആ കുഞ്ഞെന്താണ്? നരസിംഹ ഭഗവാൻ അവതരിച്ച് സ്വന്തം അച്ഛനെ വധിച്ചു കഴിഞ്ഞപ്പോ കുഞ്ഞിനോട് ചോദിച്ചു എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോന്ന്. അപ്പോഴും ആ കുഞ്ഞെന്താണ് ചോദിക്കുന്നത്? ഒട്ടും വിവരമില്ലാതെ എന്റെ അച്ഛൻ ഭഗവാനെ എന്താ പറയാ ദ്വേഷിക്കുകയുണ്ടായി, പക്ഷെ എന്റെ അച്ഛൻ ആ ബോധമില്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചത്, എന്റെ അച്ഛനെ മാപ്പാക്കണേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഒട്ടും തന്നെ സ്വന്തം അച്ഛൻ ഇത്രയൊക്കെ ക്രൂരിയായിട്ട് പോലും അച്ഛനെ അത് ദ്വേഷിക്കുകയോ വെറുക്കുകയോ ഒന്നും ചെയ്യാത്ത കുഞ്ഞായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഭക്തന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തരാണ് ഭഗവാൻ ഇവിടെ നമ്മളോട് പറഞ്ഞു തരാണ്. സമശത്രോ ച മിത്രേ ച തഥാ പാനാപമാനയോഃ ശീതോഷ്ണാസുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരം മതിർ ഭക്തിമാനേ പ്രിയോ നരഹ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, അതായത് ഇതെന്റെ ശത്രു ഇതെന്റെ മിത്രം എന്നൊന്നുള്ള വ്യത്യാസം കാണാതെ എല്ലാവരിലും സമഭാവന. മാനാപമാനങ്ങൾ, എന്നെ ഒരാൾ അപമാനിച്ചു, എന്നെ ഒരുപാട് അദ്ദേഹം മാനിക്കുന്നു, എന്നെ എനിക്ക് ഒരുപാട് എന്താ പറയാ എന്നെ ആദരവ് തരുന്നു, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാതെ ശീതോഷ്ണങ്ങൾ, അതായത് എന്താ പറയാ ശീത ഉഷ്ണങ്ങൾ, അതായത് സുഖ ദുഃഖം, ഈ കാലാവസ്ഥകൾ തണുപ്പും ചൂടും എല്ലാ ആ അവസ്ഥകളെ പോലെ തന്നെ സുഖവും ദുഃഖവും വന്നിട്ടും പോയിട്ടും ഇരിക്കും. അപ്പൊ ആദരവും അനാദരവും അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങൾ, ഇതൊക്കെ ദ്വന്ദ്വങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ ജയം തോൽവി ലാഭം നഷ്ടം, ഇതൊക്കെ എന്താണ്? ഇത് ദ്വന്ദ്വങ്ങളാണ്. ഈ ദ്വന്ദ്വങ്ങളെ ഒരേ വിധം കൈകൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കും. അസത് സംഘം എന്ന് പറഞ്ഞ എന്താണ്? ആരാണോ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഇല്ലാത്തത്, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളിൽ ആർക്കാണോ താല്പര്യമില്ലാത്തത്, അവരുടെ കൂട്ടുകെട്ടിൽ നിന്ന് പിന്മാറും. അവരുടെ കൂട്ടുകെട്ടിൽ നിന്ന് വിദൂരൻ, അതായത് ദൂരെ പോയി, അതായത് അവരുടെ കൂടെ നിൽക്കില്ല. കാരണം എന്താണ്? അവർ ഭഗവാനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, ഭഗവാനെ വിശ്വസിക്കാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കാതെ, അതാണ് പറയുന്നത്. പിന്നെ ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനാണ്. ജ്ഞാനത്തിൽ അവർക്ക് സംതൃപ്തി എങ്ങനെയാ കിട്ടുക? നമുക്ക് ശരിയായ ജ്ഞാനം കിട്ടുമ്പോ എന്താണ്? നമുക്കുള്ളതിൽ നമുക്ക് സന്തോഷം കാണാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കും. ഗാർഹിക ബോധം ഉപേക്ഷിച്ച്, അതായത് ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, ഗാർഹിക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഗൃഹത്തിന്റെ, അതായത് ഇപ്പൊ ഒരു ഗൃഹം, നമ്മൾ ഗൃഹനാഥനാണ് അല്ലെങ്കിൽ നമ്മൾ ഗൃഹനാഥയാണ്. അപ്പൊ വീട്ടിൽ നമ്മൾ എന്താണ്? നമുക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ട്. അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം, മകനായിരിക്കാം, ഇങ്ങനെ പല ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഈ ബന്ധങ്ങളൊക്കെ എങ്ങനെയാ കിട്ടുന്നത്? നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലം അനുസരിച്ചാണ് നമുക്ക് ഓരോ ബന്ധങ്ങളും നമുക്ക് ഈ ജന്മത്തിൽ കിട്ടുന്നത്. അപ്പൊ ആ ബന്ധങ്ങളിൽ നമുക്ക് എന്താണ്? എന്റെ കർത്തവ്യം എന്ന രീതിയിൽ, എന്റെ ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ നമ്മൾ കർത്തവ്യങ്ങൾ നിർവഹിക്കുക. അമ്മയോട് എങ്ങനെ ആയിരിക്കണം, ഒരു മകളായിട്ട് എന്താണ്, ഒരു അമ്മയായിട്ട് ഭാര്യയായിട്ട് ഇതൊക്കെ മാത്രം ആ ഒരു രീതി, നമ്മുടെ ആ ഒരു ജീവിതത്തിൽ എന്താണോ ചെയ്യേണ്ട ധാർമ്മിക കർത്തവ്യം, അത് മാത്രം ചെയ്തുകൊണ്ട് ഏതിലും നമ്മൾ അറ്റാച്ച്മെന്റ് ഇല്ലാതെ, അതായത് നമ്മൾ ആസക്തി കൂടുതൽ ഇല്ലാതെ നമ്മൾ ജീവിക്കണം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയാണ്.
അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയാണ് എനിക്ക് ഇഷ്ടമെന്ന് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? നമ്മളിവിടെ വെളുത്ത നിറത്തിലെ വസ്ത്രം അണിഞ്ഞിരിക്കുന്ന ആരാണ്? അത് അംബരീഷ് മഹാരാജാവ് എന്ന് പറയും. അംബരീഷ് മഹാരാജാവ് എന്താണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മളെല്ലാം അതായത് നവവിധ ഭക്തി പറഞ്ഞു. നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം എന്നിങ്ങനെ 9 രീതിയിലുള്ള ഭക്തി പറഞ്ഞു. ആ 9 രീതിയിലുള്ള ഭക്തി ചെയ്ത വ്യക്തിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത് അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഇവരെ നമ്മൾ എന്ത് പറയും? രാജർഷി എന്ന് പറയും. കാരണം ഒരു രാജാവാണ്, പക്ഷെ ഋഷിക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും ഇദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞില്ലേ, കൃഷ്ണൻ 4-ാം അധ്യായത്തിൽ പറഞ്ഞില്ലേ, ഏവം രാജർഷിയോ വിദുഹൂന്ന്. അതായത് ഭഗവാൻ ആദ്യം ഭഗവത്ഗീത ആർക്ക് പറഞ്ഞു കൊടുത്തു? വിവസ്വൻ എന്ന് സൂര്യദേവന് പറഞ്ഞു കൊടുത്തു. വിവസ്വൻ മനുവിനെ, മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ആ രാജാക്കന്മാർ പോലും ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം നേടിയെടുത്തിരുന്നു. കാരണം എന്താണ്? അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ പ്രജകളെ സംരക്ഷിക്കാനായിരുന്നു. കാരണം ഇവരെന്ത് ചെയ്യുന്നോ പ്രജകൾ അത് തന്നെയല്ലേ ചെയ്യാക്ക. യഥാ രാജ തഥാ പ്രജ. അതായത് യദ്യദാചരതി ശ്രേഷ്ഠ തത്ത ദേവേതരോ ജനാഹ. അപ്പൊ രാജാവ് അതുപോലെ ഒരു റോൾ മോഡൽ ആയിരിക്കും. മറ്റുള്ളവർക്ക് ഒരു മാതൃകാപരമായിട്ടാണ് ജീവിച്ചിരുന്നത് അന്നത്തെ കാലത്ത്. അപ്പൊ ഇദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. കൃഷ്ണ ഭക്തനായിരുന്നു. നവവിധ ഭക്തിയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു അംബരീഷ് മഹാരാജാവ്. അപ്പൊ തൊട്ടടുത്ത ആരാണ് നമ്മൾ കാണുന്നത്? അതൊരു ദുർവാസ മുനി. നമുക്കറിയാം ദുർവാസാവ് എന്ന് പറഞ്ഞാൽ, ദുർവാസ എന്താണ്? ഒരു ദേശത്തിന് പ്രശസ്തനായ ഒരു മുനിയാണ്. അപ്പൊ ഇദ്ദേഹം എപ്പോഴും എന്താണ്, പെട്ടെന്ന് വരവും കൊടുക്കും, അതേപോലെ തന്നെ ദേഷ്യവും കൂടുതലാണ് ഇദ്ദേഹത്തിന്. അപ്പൊ ഒരു ദിവസം ഇദ്ദേഹം എന്താണ്, ഈ രാജാവിന്റെ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ രാജാവിന്റെ അടുത്തേക്ക് വരുമ്പോ ഈ ദുർവാസാവ് എന്താണ്, അന്ന് ഏകാദശിയുടെ പിറ്റേ ദിവസമായിരുന്നു, അതായത് ദ്വാദശി ആയിരുന്നു. അപ്പൊ ദ്വാദശി സമയത്ത് നമ്മൾ എന്താണ്, ഒരു നിർദ്ദിഷ്ടമായ സമയമുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ എന്താണ്, പാരണം ചെയ്യണം. പാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകാദശി വ്രതം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മുറിക്കണം, അതായത് ബ്രേക്ക് ചെയ്യാന്ന് പറയും. അപ്പൊ ഏകാദശി ബ്രേക്ക് ചെയ്യണ ഒരു സമയം ഉണ്ടാവും. ഓരോ ഏകാദശിക്കും വ്യത്യസ്തമായിട്ടുള്ള സമയത്താണ് നമ്മൾ പാരണ ചെയ്യേണ്ടത്. അപ്പൊ അന്ന് ദ്വാദശി സമയത്ത് ഇദ്ദേഹം വരികയാണ്. വരുമ്പോ എന്താണ്, ഇദ്ദേഹം പറയാണ്, ഞാനൊന്ന് പോയി കുളിച്ചു വരാ, എന്റെ ശിഷ്യന്മാരോട് കൂടി പുറത്തേക്ക് പോവാണ്, ഞാൻ കുളിച്ചു വരാ എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പൊ പോകുന്ന സമയത്ത് തിരിച്ചു വരുന്നില്ല. മനഃപൂർവ്വമാണ്. അതായത് രാജാവിനെ പരീക്ഷിക്കുകയായിരുന്നു. ഞാനൊരു അതിഥിയാണ്, ഞാൻ വരുന്നതിന് മുമ്പ് രാജാവ് എന്തെങ്കിലും ഭക്ഷിക്കുകയോ എന്തെങ്കിലും സ്വീകരിക്കുകയോ എന്നുള്ള ആ ഒരു പരീക്ഷണത്തിലാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം മനഃപൂർവ്വം തിരിച്ചു വരുന്നില്ല സമയത്ത്. അപ്പോ ഇവിടെ ആണെങ്കിൽ എന്താണ്, രാജാവിന് ഉത്കണ്ഠയായി. അതായത് സമയം പോവാണ്. കാരണം ആ സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ ഏകാദശിയുടെ പാരണ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഏകാദശിയുടെ ഫലമല്ല, ഏകാദശിയുടെ ദോഷമാണ് കിട്ടുന്നത്. അതുകൊണ്ട് എന്താണ്, ഇദ്ദേഹം ഒരു ടെൻഷനായി, ഒരു ഉത്കണ്ഠ ആയപ്പോ എന്താണ്, മന്ത്രിയോട് ചോദിക്കുകയാണ്, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതായത് അതിഥി ദേവോഭവ, അതായത് നമ്മുടെ വീട്ടിലെ, നമ്മുടെ ആസ്ഥാനം എന്താ പറയാ, നമ്മുടെ ഇതിലേക്ക് കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുകയാണ് ദുർവാസാവ്. പക്ഷെ അദ്ദേഹം വരാതെ ഞാൻ ഒന്നും സ്വീകരിക്കാനും പാടില്ലല്ലോ. പക്ഷെ എന്നാ സ്വീകരിച്ചില്ലെങ്കിൽ ഇപ്പോ എന്റെ പാരണത്തിന്റെ സമയം കഴിഞ്ഞു പോകും എന്ന് പറയും. അപ്പൊ മന്ത്രി ഉപദേശിക്കുകയാണ്, സാരമില്ല. കാരണം തലേന്ന് എന്താണ് രാജാവ് ചെയ്തത്? നിർജ്ജല ഏകാദശിയായിരുന്നു. അതായത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയാണ് ഏകാദശി അനുഷ്ഠിച്ചത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, സാരമില്ല, അപ്പൊ ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ ഒന്നും സംഭവിക്കില്ല. വെള്ളം കുടിച്ചാൽ എന്താണ്, ഏകാദശിയുടെ പാരണ കഴിയും ചെയ്തു. അതേപോലെ അതിഥിക്ക് ഒരു അപമാനവും നമ്മൾ ചെയ്ത പോലെ ആയില്ല. അപ്പൊ അതിഥിയെ മാനിച്ച പോലെ ആവും ചെയ്തു എന്ന് പറയും. അങ്ങനെ രാജാവ് ദ്വാദശി ദിവസം വെള്ളം സ്വീകരിക്കുകയാണ്. വെള്ളം സ്വീകരിച്ചത് ഈ എന്താ പറയാ, ഈ ദുർവാസാവിന് മനസ്സിലായപ്പോ അദ്ദേഹം അവിടേക്ക് കൊട്ടാരത്തിലേക്ക് വളരെ ദേഷ്യത്തോടുകൂടി വരികയാണ്. വന്നിട്ട് എന്താ പറയുന്നത്, നീ എന്നെ ധിക്കരിച്ചു, അതായത് ഞാൻ നിന്റെ അതിഥിയാണ്, ഞാൻ വരുന്നതിന് മുമ്പ് നീ ജലം സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയാണ്, കൈകൂപ്പി നിന്ന് പറയാണ്, ഏകാദശിയുടെ പിറ്റേ ദിവസമാണല്ലോ, ദ്വാദശിയാണ്, പാരണ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ജലം മാത്രമേ സ്വീകരിച്ചുള്ളൂ, വേറൊന്നും സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോഴും ഇദ്ദേഹത്തിന് ദേഷ്യം വരികയാണ്. ഇദ്ദേഹത്തിന്റെ ദേഷ്യം വരുമ്പോ എന്താണ്, ഇദ്ദേഹം അത്രയും ഒരു എന്താ പറയാ ശക്തി ഉണ്ടായിരുന്നു, യോഗസിദ്ധി ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. അപ്പൊ ആ യോഗസിദ്ധിയിലൂടെ ഒരു അസുരനെ വിളിക്കുകയാണ്, കബന്ധ എന്ന് നമുക്ക് ചിത്രത്തിൽ കാണുന്നു. ആ കബന്ധ എന്ന അസുരനെ വിളിച്ചിട്ട് ഈ രാജാവിനെ വധിക്കാനായിട്ട് നിർദ്ദേശം കൊടുക്കാണ്. പക്ഷെ ഈ കബന്ധ എന്നുള്ള അസുരൻ ആ രാജാവിനെ വധിക്കുന്നതിന് മുമ്പ് രാജാവ് അത് സ്വീകരിച്ചു. അതായത് ഇനിയിപ്പോ എന്റെ വിധി ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നുള്ള ആ രീതിയിലാണ് അംബരീഷ് മഹാരാജാവ് അതിനെ എതിർക്കാനോ ഒന്നും ചെയ്യാൻ പോയില്ല. അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനായിരുന്നു. ഭഗവാനിൽ ശരണം പ്രാപിച്ച് 2 കൈയും തൊഴുത് അദ്ദേഹം നിന്നു. പക്ഷെ ഈ കബന്ധ എന്നുള്ള അസുരൻ അദ്ദേഹത്തിന് വധിക്കുന്നതിന് മുമ്പ് എന്ത് സംഭവിച്ചു? ഭഗവാന്റെ ഭക്തനെ എപ്പോഴും ഭഗവാൻ സംരക്ഷണം നൽകും. കൃഷ്ണൻ പറയുന്നുണ്ട്, നമേ ഭക്ത പ്രണശ്യതി, അതായത് എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. ആ സമയത്ത് എന്ത് സംഭവിച്ചു? ഭഗവാന്റെ സുദർശനം ചക്രം ഇറങ്ങാണ്. സുദർശനം ചക്രം ഇറങ്ങിയിട്ട് എന്താണ്, ഈ കബന്ധൻ എന്ന അസുരനെ വധിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ സുദർശന ചക്രം
ചക്രം എന്താ ചെയ്യുന്നത്? നേരെ ദുർവാസാവിന്റെ നേരെ തിരിഞ്ഞു. അതായത് ദുർവാസാവിനെ വധിക്കാനാണ് പോകുന്നത്. അപ്പൊ ഈ ദുർവാസാവിന് മനസ്സിലായി സുദർശനത്തിന് നേരിടാൻ ആരെ കൊണ്ടും കഴിയില്ല. അപ്പൊ ഉടനടി ഓടി എവിടേക്ക്? ശിവലോകത്തേക്ക് പോയി. ശിവന്റെ അടുത്തേക്ക് ചെന്നു. ശിവന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, എന്നെ രക്ഷിക്കണേ, കാരണം ഇതാ സുദർശന ചക്രം എന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, എന്നെ വധിക്കാൻ, ഒന്ന് രക്ഷിക്കണം. അപ്പൊ ശിവൻ പറഞ്ഞു, അത് സുദർശന ചക്രമാണ്, അതിനെ നേരിടാൻ ആർക്കും തന്നെ കഴിയില്ല എന്നും പറഞ്ഞു. വേണമെങ്കിൽ ബ്രഹ്മലോകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അവസാനം അദ്ദേഹം ബ്രഹ്മാവിന്റെ അടുത്ത് ചെല്ലും. ബ്രഹ്മാവിന്റെ അടുത്ത് ചെല്ലുമ്പോഴും ബ്രഹ്മാവ് പറഞ്ഞു, ഇത് സുദർശന ചക്രം ആയതുകൊണ്ട് എനിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് ബ്രഹ്മാവും പറയാണ്. അവസാനം എന്തായി? അവര് പറയും വേണമെങ്കിൽ വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലാം, കാരണം വിഷ്ണുവിന്റെ ആണല്ലോ സുദർശന ചക്രം. അപ്പൊ അങ്ങോട്ട് ചെല്ലാൻ പറയും. അപ്പൊ വിഷ്ണുവിന്റെ ലോകത്ത് എത്തുമ്പോ എന്താണ്? വിഷ്ണു പോലും പറയും, അതായത് സുദർശന ചക്രം തീർച്ചയായിട്ടും അത് എന്റെ തന്നെയാണ്, പക്ഷെ അത് ഇറങ്ങിയത് എന്താണ്? എന്റെ ഇഷ്ടപ്രകാരമല്ല, അത് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയത്. കാരണം എന്താണ്? ഒരു ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടി സ്വയം ഇറങ്ങിയതാണ്. അപ്പൊ അത് സ്വയം ഇറങ്ങിയതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല. അത് നീ എന്ത് ചെയ്യണം? അവസാനം പറഞ്ഞു കൊടുക്കും എന്തിനാണോ അത് ഇറങ്ങിയത്. അപ്പൊ ആ അദ്ദേഹത്തിന്റെ കാല് പിടിക്കാൻ പറയും. അതായത് ആ ഭക്തന് വേണ്ടിയിട്ടാണ് സുദർശനം ചക്രം ഇറങ്ങിയത്. അപ്പൊ സുദർശന ചക്രം ഇറങ്ങിയത് കൊണ്ട് ആ ഭക്തന്റെ കാലിൽ വീഴാൻ പറയും. ആര്? വിഷ്ണു. അപ്പൊ എന്താണ്? ദുർവാസാവ് വീണ്ടും തിരിച്ചു ഓടി വരികയാണ്. എവിടേക്ക്? കൊട്ടാരത്തിലേക്ക് ഓടി വരികയാണ്. അവസാനം ആ അംബരീഷ് മഹാരാജാവിന്റെ കാൽക്കൽ വീഴാണ്, മാപ്പ് ചോദിക്കുകയാണ്. അപ്പോഴാണ് സുദർശന ചക്രം പിൻവാങ്ങും. അപ്പൊ അതാണ് അപ്പൊ നമുക്ക് ഇതിൽ മനസ്സിലാക്കാം, അതായത് ഒരു ഭക്തൻ, ഒരു എത്ര യോഗസിദ്ധി നേടിയവനേക്കാളും കൂടി ഉയർന്ന സ്ഥലത്താണ് ഒരു ഭക്തൻ നിൽക്കുന്നത്. കാരണം എന്താണ്? ഭക്തന്റെ ഗുണങ്ങളാണ്. അവൻ ഒന്നും ചെയ്തില്ല, ആ രാജാവ് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന് എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോ ഈ ദുർവാസാവിന് പോലും അതിശയം തോന്നാണ്. അതായത് ഞാനൊരു സന്യാസി ആയിട്ട് പോലും, ഒരു ഋഷിയായിട്ട് പോലും എനിക്ക് ഒട്ടും തന്നെ ക്ഷമ ഉണ്ടായില്ല. പക്ഷെ ഇദ്ദേഹം ഒരു രാജാവായിട്ട് പോലും വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും ഇദ്ദേഹത്തിലുണ്ട്. അതായത് ഒരു രാജാവിന് വേണ്ടുന്ന ഗുണങ്ങൾ, രാജാവ് എന്ന് പറയുമ്പോൾ എത്രത്തോളം ബിസി ആയിരിക്കും, എത്ര പല പല രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ടാവും. എങ്കിലും അദ്ദേഹം എന്താണ്? ഒരു ഋഷികൾക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തെ, അതുകൊണ്ടാണ് അവര് രാജർഷി എന്ന് വിളിക്കുന്നത്. അപ്പൊ അത്രയും ഒരു ഗുണങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു അംബരീഷ് മഹാരാജാവ്. ഭാഗവതത്തിൽ ഇതിന്റെ കഥകളൊക്കെ നമുക്ക് കാണാം. യേതു ധർമ്യാമൃതമിദം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധദാന മത്പരമോ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അവസാനമായിട്ട് ഭഗവാൻ പറയാണ്, അതായത് ആരാണ്? എപ്പോഴും നാശരഹിതമായ ഭക്തി. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാം, ഭൗതികമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് നശിക്കുന്നതാണ്. പക്ഷെ ശാശ്വതമായത് എന്താണ്? ഭക്തി ശാശ്വതമായതാണ്. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം, അതാണ് ഇപ്പൊ ഭക്തിയോഗം ഇവിടെ കഴിയാണ്. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞതെന്ന്? ഭക്തിയുത സേവന മാർഗം നമ്മൾ മനസ്സിലാക്കണം, അത് നാശരഹിതമാണ്. ഇതിനെ പിന്തുടർന്ന് പരമലക്ഷ്യമാക്കിക്കൊണ്ട് ആര്യനെ? ഭഗവാനെ പരമലക്ഷ്യമാക്കണം. എന്നിട്ട് വിശ്വാസത്തോടുകൂടി, ആ വിശ്വാസമില്ലെങ്കിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവൻ എന്താണ്? ഭഗവാൻ ഏറ്റവും പ്രിയമാണെന്ന് ഭഗവാൻ ഇതില് പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇവിടേക്ക് ഇവിടെ അധ്യായം കഴിഞ്ഞു. നമുക്കൊരു ഇതും കൂടി നോക്കാം. ഒരു ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുത്തെ കഴിഞ്ഞത് നാളെ നോക്കാം. നമുക്ക് ആ വീഡിയോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനെഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ശില ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമയമുണ്ടോ? അപ്പൊ ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. മംഗളൂർ ഇസ്കോന്റെ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. സമയമുണ്ടോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരു 10 മിനിറ്റ്. കുഴപ്പമില്ല, അറിയതോളൂ. ഇതാണ് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ കുലായ് എന്ന സ്ഥലത്താണ് ഇപ്പൊ ഇസ്കോൺ മാംഗ്ലൂർ. നമ്മൾ എപ്പോഴും പറയാറില്ല, ഇപ്പൊ നമുക്ക് ഈ 18 ദിവസത്തെ ഗീതാധ്യയനം നമുക്ക് ഇതൊക്കെ ഒരുക്കി തന്നതെല്ലാം എന്താണ്? ഈ ഇസ്കോൺ മാംഗ്ലൂർ ആണ്. കുലായ്, നമ്മൾ കർണാടകത്തിലെ കുലായ് എന്ന സ്ഥലത്താണ് ഇസ്കോൺ മാംഗ്ലൂർ ഉള്ളത്. ഇത് അവിടുത്തെ അർച്ചവിഗ്രഹം. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് ഒരു രൂപത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഭഗവാൻ ഏത് രൂപത്തിലും നമ്മുടെ സേവനം സ്വീകരിക്കാനായിട്ട് വരും. കാരണം ഭഗവാന് രൂപമുണ്ട്. ഇതാണ് അർച്ചവിഗ്രഹം. അവിടുത്തെ ശ്രീ രാധാഗോവിന്ദാണ് അവിടുത്തെ അർച്ചവിഗ്രഹങ്ങളാണ് ഇസ്കോൺ മാംഗ്ലൂർ
കുളായി എന്ന സ്ഥലത്താണ് ഇത്. മാംഗ്ലൂർ ഇവിടെ എവിടെയാണ്? കർണാടകത്തിലാണ്. അപ്പൊ ഇതാണ് അമ്പലത്തിന്റെ അവിടുത്തെ അമ്പലമാണ്. മാംഗ്ലൂരിലെ അമ്പലമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞില്ല ഉടുപ്പി ക്ഷേത്രം അതിന്റെ അടുത്തൊക്കെ ആയിട്ട് തന്നെ വരിക. ഇതാണ് ഇസ്കോൺ മാംഗ്ലൂർ. ഇവിടുന്നാണ് നമുക്ക് ഈ ഒരു ഭഗവത്ഗീത 18 ദിവസത്തെ വായിക്കാനുള്ള ആ ഒരു സൗകര്യം നമുക്ക് കിട്ടുന്നത്. ഇനി ഇവിടെ ഇതെന്താണ്, നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ്. അതായത് അവിടെ മംഗ്ലൂർ ഇസ്കോണില് അമ്പലം പണി കഴിഞ്ഞു. ഇപ്പൊ അവിടെ ഒരു കോളേജ് നിർമ്മിക്കുകയാണ്. അതായത് റെസിഡൻഷ്യൽ കോളേജ്. അതായത് അവിടെ താമസ സൗകര്യത്തോടുകൂടി പഠിക്കാനുള്ള ഒരു അവസരമാണ്. എവിടുന്ന് വേണമെങ്കിലും, ഈ ലോകത്തുനിന്ന് എവിടുന്ന് വേണമെങ്കിലും ആൾക്കാർക്ക് വരാം. അവിടെ വന്ന് ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃത എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ്, നമുക്കത് പഠിക്കാനായിട്ട് അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ഒരു കോളേജാണത്. അവിടെ താമസ സൗകര്യം ഉണ്ടായിരിക്കും. അതിപ്പോ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിച്ചിട്ടില്ല. അതിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ ആ പണി തുടങ്ങിയിരിക്കുകയാണ്. ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് ആണ്. ഇതാണ് അവിടുത്തെ ആ ടെമ്പിൾ വ്യൂ ആണ് ഇത് കാണുന്നത്. ഇവിടെ നമ്മൾ ടെമ്പിൾ വ്യൂ ആണ്. അവിടുത്തെ ടെമ്പിളിന്റെ ആ ദർശനമാണ്. ഇത് ഫ്രണ്ട് സൈഡ് എന്ന് പറയും. ആ അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണ് അത്. ഇങ്ങനെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെയാണ് കാണുന്നത് നമ്മൾ. ഇതാണ് അമ്പലം ഇസ്കോൺ മാംഗ്ലൂർ. ഇതാണ് ബാക്ക് സൈഡ്, അമ്പലത്തിന്റെ പുറകുവശം. ഇങ്ങനെയാണ് അത് കാണുന്നത്. മംഗളൂർ എന്ന സ്ഥലത്താണിത്. ഇതാണ് ഗോസേവ. അവിടെ എന്താണ്, ഗോശാലയുണ്ട്. അവിടെ ഗോസേവ നിരന്തരം നടക്കുന്നുണ്ട്. പശുക്കളുടെ ഗോശാല ഉണ്ട് അവിടെ. ഇസ്കോൺ മംഗളൂരില് ഗോശാലയുണ്ട്. പിന്നെ അവിടെ ദിവസവും അന്നദാനം നടക്കുന്നുണ്ട്. അതായത് നിത്യം അന്നദാന സേവ അതും നടക്കുന്നുണ്ട് അവിടെ. ഡെയിലി ആൾക്കാർക്കെല്ലാം അവിടെ അന്നദാന സേവയും ഉണ്ട് നടക്കുന്നത്. പിന്നെ നമുക്ക് പറയാം 18 ദിവസത്തെ ഗീതാധ്യയന കോഴ്സൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ടാണ് നമുക്ക് എല്ലാവർക്കും 13 ഭാഷകളിലാണ്. 13 ഭാഷകളിൽ 18 ദിവസത്തെ ഈ കോഴ്സും എല്ലാം ഫ്രീ ആണ് നമുക്ക് എല്ലാം ഓൺലൈനിലേക്ക്. ഇതിപ്പോ നമ്മൾ 62ാമത്തെ ബാച്ചാണ്. 62ാം ബാച്ചാണ്. പല സേവകളും അവിടെ ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും പല പല സേവകളും അനുഷ്ഠിക്കാൻ കഴിയും. അവിടെ പല രീതിയിലുള്ള സേവകളുണ്ട്. അവിടെ സേവ ഓപ്പർച്യൂണിറ്റി, അതാണ് ഇവിടെ പറയുന്നത്. എന്ത് വേണേലും നമുക്ക് സേവ ചെയ്യാം. അപ്പൊ ശിക്ഷാദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിക്ഷാദാനം അതായത് ഏറ്റവും വലിയ ദാനം, ജ്ഞാനം കൊടുക്കുക ഒരാൾക്ക്, അല്ലെ? ഇപ്പോ പലയിടത്തുനിന്നും അവിടെ ആൾക്കാർ വരും. ആ കോളേജ് നിർമ്മിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെ വന്ന് താമസിച്ച് അവിടെ പഠിക്കുകയാണ്. അവിടെ സീരിയസ് സ്റ്റഡിയാണ്. അതായത് ഭഗവത്ഗീത എന്താ, ഭാഗവതം എന്താ, ചൈതന്യ ചരിതാമൃതം എന്താ, ഇതെല്ലാം സീരിയസ് സ്റ്റഡിയാണ് അവിടെ. അപ്പൊ ശിക്ഷാദാനം എന്ന് പറഞ്ഞാൽ ആ അമ്പലം നിർമ്മിക്കാൻ നമുക്കിപ്പോ ഒരു ഇഷ്ടികയ്ക്കോ ഒരു സിമെന്റിനോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിനോ വേണ്ടിയിട്ട് നമ്മൾ സ്പോൺസർ ചെയ്യുമ്പോൾ എന്താണ് അത് ശിക്ഷാദാനം. കാരണം എന്താണ്, അവിടെ നാളെ എല്ലാ ആൾക്കാരും വന്ന് അവിടെ പഠിക്കാണ്, ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനാണ്. അപ്പൊ ആ ശിക്ഷാദാൻ, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് എന്താ പറയാ, ആ ഒരു കോളേജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് ശിക്ഷാദാനായി. അത് സിമെന്റ് ആയിട്ടോ സ്ക്വയർ ഫീറ്റ് ആയിട്ടോ ബ്രിക്ക് ആയിട്ടോ, അത് ബ്രിക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടികയായിട്ടോ എന്തും. ഇനിയിപ്പോ അന്നദാനത്തിന് കൊടുക്കുകയാണെങ്കിൽ അന്നദാനത്തിന് കൊടുക്കുക. ഗോമാതാ സേവ, അതായത് ഗോശാലയുണ്ട്, അവിടേക്കും കൊടുക്കുക. ഇത് അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. അവിടുത്തെ ആ ഒരു ഇസ്കോൺ മാംഗ്ലൂരിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഇത്. താല്പര്യമുള്ളവരെല്ലാം നമുക്കിതില് ചെയ്യാം. ഇങ്ങനെ ഓരോന്നും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് അവിടെ നമുക്ക് ഓരോ സേവ ഓപ്പർച്യൂണിറ്റി. ഇപ്പൊ ഇന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നില്ല. എന്താ ഭഗവാൻ പറഞ്ഞെന്ന്? നമുക്ക് ഏത് രീതിയിൽ വേണേലും ഭഗവാനെ സഹായിക്കാം. അതായത് ഇപ്പോ നമുക്ക് അമ്പലം പണിയാണ്, നമുക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലെ കാര്യങ്ങൾ, ഭക്തിയുത സേവനങ്ങൾ. പക്ഷെ നമുക്കിങ്ങനെ ഈ ഒരു അമ്പലം, ഇത് എന്തിനാണ്? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോ അവിടേക്ക് നമുക്ക് എന്തിനു സഹായിക്കുമ്പോഴും, ഇപ്പൊ അമ്പലം പണിയാനായാലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായാലും, ഇനിയിപ്പോ അവിടെ കോളേജ് കിട്ടുന്നുണ്ട് അതിന് കൊടുക്കുമ്പോഴായാലും നമ്മൾ എന്താണ്, അത് ഇൻഡയറക്ട്ലി നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ സഹായിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഏത് സേവനം വേണമെങ്കിലും ഏറ്റെടുക്കാം. സുധാമ സേവ ഉണ്ട്, എല്ലാ രീതിയിലുള്ള സേവനങ്ങളും ലഭ്യമാണ്. പിന്നെ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കാണാം, അമ്പലം കാണാം, ദർശിക്കാം. അമ്പലത്തിലെ ഈ ഇതാണ് ആരാധന, അർച്ചാ വിഗ്രഹങ്ങളാണ് അവിടുത്തെ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മാംഗ്ലൂർ ആണ്. അപ്പൊ മാംഗ്ലൂർ പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പോവാ. മാംഗ്ലൂർ കുളായിൽ എന്ന സ്ഥലത്താണ്. അവിടെ പോയിട്ട് ഈ അമ്പലം കാണാം, അവിടെ നിൽക്കാം, കുറച്ചു ദിവസം താമസിക്കാം, സേവനങ്ങൾ അനുഷ്ഠിക്കാൻ ഒരു അവസരമുണ്ട്. ഭഗവാൻ നമുക്കൊരു അവസരം തരികയാണ്. ഭഗവാന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇഷ്ടപ്രകടനത്തിന്. ഭഗവാനായി ആവശ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല, ആത്മാരാമനാണ്. പക്ഷെ എങ്കിലും നമുക്കൊരു സേവനത്തിന്റെ ഒരു ഭാഗ്യം, അവസരം അവൻ നൽകുകയാണ്, അത്രമാത്രം.
കാരണം നമുക്കിന്നുള്ളതെല്ലാം എന്താണ് ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അപ്പോ ഭഗവാൻ എന്താണ് യോഗക്ഷേമം വഹാമ്യഹം, നമുക്ക് വേണ്ടുന്നതെല്ലാം അവൻ തരുകയും ചെയ്യും, നമുക്കുള്ളതെല്ലാം അവൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ആ ഒരു ബോധത്തോടുകൂടി ഭഗവാന് കൊടുക്കുമ്പോ എന്താണ് നമുക്ക് ഭാവം വേണ്ടത്? ഭഗവാൻ എല്ലാം ഉള്ളവനാണ്, പക്ഷെ നമുക്കൊരു അവസരമായിട്ട് കണക്കാക്കിക്കൊണ്ട് അവനെ സേവനം അനുഷ്ഠിക്കുക എന്ന് മാത്രം. ഹരേ കൃഷ്ണ. ഇതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ. അപ്പൊ താല്പര്യം ഇസ്കോൻ മംഗളൂർ പോകുമ്പോ ആർക്കെങ്കിലും